ദീനും ഫഅഖ്ലുൻ മിൻ സിഫാത്തിൻ ഖദ് മലത് യുഖദ്ദിമാനി യുഖദ്ദമാനി ഇൻദമാ തഅറദത് കനദ് ബിഹാദിഹി ലഹു ഫീമാനുദിബ് ലഹാ തഹരി ഹാദിഹി ഫീമൻ ഖതബ്. വരനെ തെരഞ്ഞെടുക്കുമ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ ദീനുണ്ടാവുക, മതബോധമുണ്ടാവുക, ബുദ്ധിയുണ്ടാവുക തുടങ്ങിയത് അത് അംഗീകരിക്കേണ്ടതും ചിന്തിക്കേണ്ടതുമാണ്. അതേസമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതെന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു പെണ്ണിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഇതുവരെ പറഞ്ഞതൊക്കെ ഒരു പെണ്ണിനുണ്ടാകാൻ പറ്റാത്ത അതേ ഒഴിവായി കിട്ടേണ്ട വിശേഷണങ്ങളാണെങ്കിൽ, എന്നാൽ ഒരു സ്ത്രീക്ക് ഏറ്റവും കൂടുതലായി ഉണ്ടാകേണ്ട യോഗ്യത എന്താണ്? വിവാഹം കഴിക്കുന്ന സ്ത്രീക്കുണ്ടാകേണ്ട യോഗ്യത എന്താണ്? അതും മഹാനായ ഉമർ ഖാദി റഹിമഹുള്ള 15 യോഗ്യതകൾ വിവാഹം കഴിക്കുന്ന സ്ത്രീക്ക് പരിഗണിക്കണമെന്ന് പറയുകയാണ്. അതേ ആ 15 യോഗ്യതകൾ എന്താണ്? ദീനിയതുൻ ആഖിലതുൻ ബിക്റുൻ തുസനു ജമീലതുൻ അഖ്ലാഖുഹാ ദാതുസൻ. അതേ ഒന്നാമതായി വിവാഹം കഴിക്കുന്ന പെണ്ണ് ദീനീയത്തായിരിക്കണം. കൃത്യമായി നിസ്കരിക്കുന്ന എന്റെ തലമുടി മറ്റൊരാൾ കാണരുത്, എന്റെ ശരീരം മറ്റൊരാളുടെ മുമ്പിൽ പ്രകടമാകരുത്, എന്റെ ഭർത്താവിനെ ആസ്വദിക്കാനുള്ളതാണ് എന്റെ ശരീരം, മറ്റുള്ളവരുള്ളതിനെ നോക്കി രസിക്കാനുള്ളതല്ല. അതുപോലെ തന്നെ അതേ ഞാൻ ഒരന്യ പുരുഷനുമായി സംസാരിക്കുന്ന ഏർപ്പാടുണ്ടാകേണ്ടവളല്ല, ബാപ്പയുമായും തള്ളേണ്ടവളല്ല, ഞാൻ അഭിമാനത്തോടെ ജീവിക്കേണ്ടവളാണ്. അങ്ങനെയുള്ള ബോധത്തോടുകൂടി അള്ളാഹുവിന്റെ ദീനിന് വില കൽപ്പിക്കുന്ന, കൃത്യമായി നിസ്കരിക്കുന്ന, തെറ്റുകളിലേക്ക് കടന്നു പോകാത്ത ദീനീയായ പെണ്ണ്, മതപരമായി ബോധമുള്ള പെണ്ണ്, അവളെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഒന്ന് അഖീലതുൻ ബിക്റുൻ തുസൻ, മറ്റൊന്ന് ബുദ്ധിമതിയായ പെണ്ണ്. ബുദ്ധി എന്നത് വലിയൊരു ഘടകമാണ്. ബുദ്ധി കുറഞ്ഞാൽ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ വേണ്ടാത്ത പലതും ചെയ്തുകൊണ്ടിരിക്കും, വേണ്ടത് ചെയ്യുമ്പോൾ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കും. എത്രത്തോളം ഒരു പെണ്ണ് ബുദ്ധിമതിയാണോ അത്രത്തോളം ഭർത്താവിന് സഹായകരമാണ്. അതുകൊണ്ട് രണ്ടാമത്തത് ബുദ്ധിയാണ്. മൂന്നാമത്തത് ബിക്റുൻ. മഹാനായ ഉമർ ഖാദി റഹിമഹുള്ള പറയുന്നു, കന്യകത്വം നീങ്ങാത്ത സ്ത്രീയാണ് കൂടുതൽ ഉത്തമം. ഒരിക്കൽ വിവാഹം ചെയ്ത പെണ്ണല്ല ഒരിക്കലും വിവാഹം ചെയ്യാത്ത പുരുഷന് ഉത്തമം. ഓ സഹോദരന്മാരെ, വിവാഹം ചെയ്യാത്ത അല്ലെങ്കിൽ കന്യകത്വം നീങ്ങാത്ത പെണ്ണാണ് ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു അൻഹു. ഒരു ദിവസം ജാബിർ റളിയല്ലാഹുവിന്റെ ശരീരത്തിൽ അത്തർ പുരട്ടിയത് കണ്ടപ്പോ ചോദിച്ചു, ജാബിറെ എന്തേ അത്തർ പുരട്ടിയത്? നബിയെ, ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നു, വിവാഹം കഴിച്ച വകയിൽ പുതിയാപ്പിളയായിട്ട് പുരട്ടിയ അത്തറാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ വിവാഹം കഴിക്കുമ്പോൾ ചിലപ്പോൾ സ്വന്തം ഉസ്താദ് അറിയാതെ വിവാഹം കഴിക്കാം. എല്ലാ വിവാഹത്തിനും ഉസ്താദ് പങ്കെടുക്കണമെന്നില്ല, അങ്ങനെ ഒരു ഉസ്താദ് കുടുങ്ങിപ്പോകണ്ട. ഇരിക്കട്ടെ സഹോദരന്മാരെ, പക്ഷേ വിവാഹം കഴിക്കുന്ന സ്ഥലത്ത് ധാരാളം നല്ല ജനങ്ങൾ ആലിമീങ്ങൾ പങ്കെടുക്കുന്നത് പുണ്യമാണെന്ന് ശേഷം മഹാനവർകൾ പറയുന്നുണ്ട്. ഇരിക്കട്ടെ നിക്കാഹിന്റെ സദസ് എപ്പോഴും ആലിമീങ്ങളെ കൊണ്ടും സാലിഹീങ്ങളെ കൊണ്ടും നിറഞ്ഞതാകുന്നത് പുണ്യമാണ്, നല്ലതാണ്, അത് നിക്കാഹിന് ബർക്കത്താണ്. സുബ്ഹാനല്ലാഹ്. ജീനില്ലാത്ത കുറെ ആളുകളല്ല നിക്കാഹിന്റെ സദസ്സിൽ ഒരുമിച്ച് കൂടേണ്ടത്. കുറെ കള്ളുകുടിയന്മാരും അതുപോലെ തന്നെ അള്ളാഹിന്റെ ദീനിന് വില കൽപ്പിക്കാത്തവരും റസൂലുള്ള സാധാരണക്കാരനാണെന്ന് പറയുന്ന ഒരു ഖതീബും അതേ അള്ളാഹ്ക്ക് കയ്യും കാലുണ്ട് എന്ന് ബാധിക്കുന്ന ഒരു മനുഷ്യനും സുബ്ഹാനല്ലാഹ് മുഹീദ്ദീൻ ഷെയ്ഖ് കാഫറാണെന്ന് പറയുന്നവനും അങ്ങനത്തെ കുറെ ആളുകളല്ലോ നമ്മളെ നിക്കാഹ് നടക്കുന്ന സമയത്ത് അവിടെ ഇരിക്കേണ്ടതും അതുപോലെ വാചകങ്ങൾ ചൊല്ലിത്തരേണ്ടതും. മറിച്ച് നല്ല മനുഷ്യന്മാരല്ലേ അവിടെ ഹാജരാകേണ്ടത്? അത് മറ്റൊരു വിഷയമാണ്, ഇപ്പോൾ ഞാനതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല. പറഞ്ഞു വന്നത് അതാ, ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ ഞാനൊരു വിവാഹം കഴിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നീ വിവാഹം കഴിച്ചത് കന്യകത്വം നീങ്ങിയ പെണ്ണിനെയാണോ അല്ലെങ്കിൽ കന്യകത്വം നീങ്ങാത്ത പെണ്ണിനെയാണോ? ബിക്റാണോ സയ്യിബാണോ? അതേ ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ ഞാൻ കന്യകത്വം നീങ്ങിയ ഒരു പെണ്ണിനെയാണ് വിവാഹം കഴിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഹല്ല ബിക്റൻ?
നീ നിനക്കങ്ങോട്ടും അവൾക്കിങ്ങോട്ടുമൊക്കെ പരസ്പരം സന്തോഷം കൈമാറാൻ അതേ കന്യകത്വം നീങ്ങാത്ത പെണ്ണായിരുന്നില്ലേ നല്ലത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ചോദ്യമാണ്. ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, എന്റെ ബാപ്പ ഉഹദ് യുദ്ധത്തിൽ വെച്ച് ഷഹീദായി മരിച്ചു പോയിട്ടുണ്ട്. ആ മരിക്കുന്ന സമയത്ത് ബാപ്പ തലേ ദിവസം തന്നെ വിളിച്ചിരുന്നു ജാബിർ റളിയല്ലാഹു അൻഹുവിനെ, നാളെയാണ് മരിക്കുന്നതെങ്കിൽ ഇന്ന് തന്നെ വിളിച്ചിരുന്നു. വിളിച്ചിട്ട് ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞിരുന്നു, ഇദാ ഇന്നീലാ ഉറാനി ഇല്ലാ മഖ്തൂലം ഫീ അവ്വലി മൻ ഖുതില. ജാബിറേ, നാളെ ഉഹദ് യുദ്ധം നടന്നാൽ ആദ്യം ഉഹദിൽ കൊല്ലപ്പെടുന്ന ഷഹീദ് ഞാനായിരിക്കും. സുബ്ഹാനല്ലാഹ്. പിന്മതേ മേലാൽ വരുന്ന വിഷയം പറഞ്ഞോവർ ഔലിയാക്കളെ കൂട്ടത്തിൽ പിന്നീട് വരുന്ന വിഷയം നേരത്തെ തന്നെ മുൻകൂട്ടി പറയുന്ന ചില ഔലിയാക്കളുണ്ട്. അതിൽപ്പെട്ടൊരു വലിയാണ് സഹാബിയായ ജാബിർ റളിയല്ലാഹു അൻഹു. ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരിയിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഒരു മനുഷ്യനും ഈ ഹദീസ് തള്ളാൻ പറ്റൂല, അതാ ഔലിയാക്കൾ മറഞ്ഞ കാര്യം അറിയൂല എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇത് ബുഖാരിയിലെ ഹദീസാണ്. റസൂലുള്ളാന്റെ സഹാബിയാണ്. തലേ ദിവസം തന്നെ പറയുകയാണ്, നാളെ ആദ്യം ഈ കൊല്ലപ്പെടുന്ന വ്യക്തി ഞാനായിരിക്കും. ജാബിറെ, എനിക്ക് കുറെ കടങ്ങളുണ്ട്, അത് നീ തീർക്കണം. എനിക്ക് കുറെ പെൺകുട്ടികളുണ്ട്, ആ പെൺകുട്ടികളെ കാര്യം നീ ഏറ്റെടുക്കണം. ഇങ്ങനെ ബാപ്പ വസീയത്ത് ചെയ്തിരുന്നു. സഹീഹുൽ ബുഖാരിയിൽ കാണാം. കടം വീട്ടാൻ വേണ്ടി ജാബിർ റളിയല്ലാഹു അൻഹു അതാ ഒരുങ്ങി നോക്കുമ്പോ ഉള്ള സ്വത്തൊന്നും മതിയാകൂല. അതേ സ്വത്തുള്ളത് ഈത്തപ്പനയുടെ മേലെയുള്ള ഈത്തപ്പഴമാണ്. അത് മതിയാകൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, നബിയെ, ബാപ്പയുടെ കടം കൊടുക്കാനുള്ള ആളുകളെയൊക്കെ വിളിച്ചിട്ട് തങ്ങളൊന്ന് കുറച്ച് പൊരുത്തപ്പെട്ട് തരാൻ പറഞ്ഞാലും മതി. നന്നായിരുന്നു. ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ബാപ്പ ഷഹീദായി പിറ്റേ ദിവസം പറഞ്ഞതുപോലെ തന്നെ മരിച്ചു പോയിട്ടുണ്ട്. ഒന്നാമത് കൊല്ലപ്പെട്ടത് മഹാനബറുകളാണ്, അതിന്റെ ശേഷമാണ് കടം വീട്ടാൻ ഒരുങ്ങുന്നത്. സുബ്ഹാനല്ലാഹ്. പക്ഷെ ആരും കടം വിട്ടുകൊടുക്കാൻ തയ്യാറില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ജാബിറെ, ഞാൻ അങ്ങോട്ട് വരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തോട്ടത്തിലേക്ക് വന്നു. തോട്ടത്തിലൂടെ ഇങ്ങനെ ഒന്ന് നടന്നു. കാരണം അവിടുത്തെ ശരീരം സാധാരണ ശരീരമല്ല, വല്ലാത്ത ബറക്കത്തുള്ള ശരീരമാണ്. ആ ശരീരം തോട്ടത്തിലൂടെ ഒന്ന് നടന്നു കറങ്ങി. ആ കറക്കത്തോടുകൂടെ തന്നെ തോട്ടത്തിൽ ബറക്കത്ത് വന്നുപോയി. സഹോദരന്മാരെ, അതാ ഈത്തപ്പഴങ്ങൾ പറിക്കാൻ ആവശ്യപ്പെട്ടു. പറിച്ചു കൊണ്ടുവന്നതിന് ശേഷം അതിൽ വിതരണം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചു. സുബ്ഹാനല്ലാഹ്. കൊടുക്കാനുള്ള മുഴുവൻ ആളുകൾക്കും കൊടുത്തതിന് ശേഷവും ഈത്തപ്പഴം ബാക്കി തന്നെ. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബറക്കത്താണ്. ബറക്കത്തൊന്നും നിഷേധിച്ചിട്ട് കാര്യമില്ല, കറാമത്ത് നിഷേധിച്ചിട്ട് കാര്യമില്ല, അതിന് എത്ര തന്നെ പ്രസംഗം നടത്തിയിട്ടും കാര്യമില്ല. ഖുർആനിലും ഹദീസിലും അതൊക്കെ സ്ഥിരപ്പെട്ടു പോയി കേട്ടോ. ഇനി സഹീഹുൽ ബുഖാരിയിലെ ഹദീസാണ്. ഇരിക്കട്ടെ സഹോദരന്മാരെ, ആ മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബിയെ, എന്റെ ബാപ്പ മരിക്കുമ്പോൾ കുറെ പെൺകുട്ടികളില്ലേ, ചെറിയ മക്കള്, ആ മക്കളെ പോറ്റാനും നോക്കാനുമൊക്കെ എനിക്കൊരു ഭാര്യയുണ്ടായാൽ അത് ഞാൻ കെട്ടിക്കൊണ്ടുവരുന്ന പെൺകുട്ടിയും ചെറിയ ഒരു പെൺകുട്ടിയായാൽ കന്യകത്വം നീങ്ങാത്ത പെണ്ണായാൽ എന്റെ ഈ ചെറിയ പെങ്ങന്മാരെ നോക്കാൻ ആ ചെറിയ കുട്ടിക്ക് കഴിയില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനൊരൽപ്പം പ്രായമുള്ള പെൺകുട്ടിയെ വിവാഹം ചെയ്തത് നബിയെ. അതൊരാവശ്യത്തിന് വേണ്ടിയാണ്. അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതേ കന്യകത്വം നീങ്ങിയ സ്ത്രീ കന്യകത്വം നീങ്ങാത്ത സ്ത്രീയേക്കാൾ ഗുണകരമായും എണ്ണപ്പെടും കേട്ടോ. ഇരിക്കട്ടെ. ദീനിയത്തുൻ ആഖിലത്തുൻ ബിക്റുൻ തുസൻ. അങ്ങനെ ദീനുള്ള പെണ്ണാകൽ സുന്നത്താണ്, ബുദ്ധിയുള്ള പെണ്ണാകൽ സുന്നത്താണ്, കന്യകത്വം നീങ്ങാതീങ്ങാത്ത പെണ്ണാകൽ സുന്നത്താണ്. ജമീലത്തുൻ അഖ്ലാഖു ഹാദാതുൻ ഹുസൻ. മറ്റൊന്ന് നല്ല സ്വഭാവമുള്ള പെണ്ണായിരിക്കുക എന്നത് സുന്നത്താണ്. സ്വഭാവം നന്നില്ലെങ്കിലോ
മനുഷ്യൻ ഭാര്യയും കൊണ്ട് കുടുങ്ങിയത് തന്നെയാണ്. സ്വഭാവം ദീനീ രംഗത്തവള് മോശമാണെങ്കിൽ അവളെ ശരീരം അവള് ശ്രദ്ധിക്കൂല, അവന് സംതൃപ്തി നേടൂല, അവനെപ്പോഴും സംശയത്തിന്റെ രോഗമാകും. ഇങ്ങനെ ഒരുപാട് അബദ്ധങ്ങളുണ്ട്. അവളോ ദീനിലോ ദീനിന്റെ കാര്യത്തിൽ അവളെ സ്വഭാവം നല്ലതല്ലെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, അവന്റെ പണം ചെലവഴിക്കുമ്പോ അവള് ചിന്തിക്കൂല, അവള് ചിന്തിക്കൂല. ദീനിയായ ബോധമില്ലാത്ത പെണ്ണാകുമ്പോ പണത്തിന്റെ വിഷയത്തിൽ ഭർത്താവിന് സംശയം വരും, ശരീരത്തിന്റെ വിഷയത്തിന് സംശയം വരും, അങ്ങനെ പല വിഷയങ്ങളും വരാൻ സാധ്യതയുള്ളത് കൊണ്ട് ആ സൽസ്വഭാവമുള്ള ദീനുള്ള പെണ്ണായിരിക്കുന്നത് വളരെ നല്ലത്. അതിന്റെ പുറമേവ ജമീലത്തുൻ, അതേ അഴകുള്ള പെണ്ണ്, സൗന്ദര്യമുള്ള പെണ്ണ് തിരഞ്ഞെടുക്കാൻ കൂടുതൽ നല്ലതാണെന്ന് പണ്ഡിതന്മാര് പറയുന്നു. ഞാൻ നേരത്തെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്, അമിതമായ സൗന്ദര്യം ഗുണകരമല്ല. അതേ സമയത്ത് സൗന്ദര്യമുള്ള പെണ്ണാകുന്നത് നല്ലതാണ്. പക്ഷെ ഇവിടെ ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹുവിനൊരു വിശദീകരണമുണ്ട്. എന്താണ് ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹുവിന്റെ വിശദീകരണം? അഴകുള്ള സ്ത്രീയാകണം എന്ന് പറഞ്ഞത് ആരെ സംബന്ധിച്ചാണ്? അഴകുള്ള ഭാര്യയായില്ലെങ്കിൽ കണ്ണ് മറ്റൊരു പെണ്ണിന്റെ മുഖത്തേക്ക് പെട്ടുപോകാനോ വേറെ ഒരു പെണ്ണിനെ പ്രേമിച്ചു പോകാനോ സാധ്യതയുള്ള ദുർബലന്മാരായ ആളുകൾക്കാണ് അഴകുള്ള സ്ത്രീയായിരിക്കണം എന്ന് പറഞ്ഞത് പ്രത്യേകിച്ചും. നേരെ മറിച്ച് ഒരു മനുഷ്യൻ, ഒരു പാവപ്പെട്ട പെൺകുട്ടി, അല്ലെങ്കിൽ അതാ ആ പെൺകുട്ടിക്ക് പണപരമായി സാമ്പത്തികമായി ശേഷി ഉണ്ടെങ്കിൽ തന്നെ ആ പെൺകുട്ടി അകന്ന ഒരു ബന്ധത്തിലാണ്, അവൾക്ക് വിവാഹമാലോചന വന്നിട്ട് ആരും സ്വീകരിക്കുന്നില്ല, കാരണം കണ്ടാൽ അത്രത്തോളം ഗുണമില്ല. അതിന്റെ പേരിലെ പെൺകുട്ടി വളരെ വേദനയിലാണ്, കുടുംബം വേദനയിലാണ്. അപ്പോൾ സന്താന ലബ്ധിക്ക് ഭാര്യക്ക് ഭംഗി വേണമെന്നില്ലല്ലോ. അതുപോലെ നിങ്ങളോട് വിവാഹത്തിന്റെ ഫലങ്ങൾ പറഞ്ഞതിൽ ഓ മുഅ്മിനീങ്ങളെ, ഹറാമിൽ നിന്ന് മാറി നിൽക്കാൻ, ശൈത്താനിൽ നിന്ന് സംരക്ഷണം ലഭിക്കാൻ, സന്താന ലബ്ധി ഉണ്ടാകാൻ. അതുപോലെ തന്നെ ഞാൻ കുറെ വിഷയങ്ങൾ രണ്ട് ദിവസം പറഞ്ഞല്ലോ, ആ പറഞ്ഞ വിഷയങ്ങൾ നേടണമെങ്കിൽ ഭാര്യക്കത്ര ഭംഗി വേണമെന്നില്ലല്ലോ എന്ന് മനസ്സിലാക്കി ആ പാവപ്പെട്ട പെണ്ണിനെ അവൻ സ്വീകരിക്കുകയാണോ? എന്നാൽ അവൻ അല്ലാഹുവിങ്കിൽ പ്രതിഫലമുണ്ട്. ഭംഗിയില്ലാത്ത പെൺകുട്ടിയെ അവൾക്ക് ജീവിതം കൊടുക്കുകയെന്ന നിലയ്ക്ക് അവൻ തെരഞ്ഞെടുത്ത ഭർത്താവിന് പടച്ച റബ്ബിന്റെ അടുക്കൽ പ്രതിഫലമുണ്ട്. അത് സുഹൃത്തിന്റെ ഭാഗമാണെന്ന്, അഥവാ ദുന്യാവിന്റെ ആഡംബരം കൈയൊഴിച്ച് ആഖിറത്തിനെ തെരഞ്ഞെടുക്കുന്നതിന്റെ ഭാഗമാണെന്ന് ഇമാം ഗസ്സാലി റഹിമഹുല്ലാഹ് വിശദീകരിക്കുന്നു. അതുകൊണ്ട് എന്റെ പ്രസംഗം കേട്ട് ഏതെങ്കിലും ഒരാള്, ഒരു പാവപ്പെട്ട, നല്ല ഭംഗിയൊന്നുമില്ലാത്ത ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ഉദ്ദേശിച്ചുവെങ്കിൽ ഭംഗിയുള്ളവളാണ് നല്ലതെന്നല്ലേ പ്രസംഗത്തിൽ പറഞ്ഞത് എന്ന് മനസ്സിലാക്കി ആ പെണ്ണിന് ജീവിതം കൊടുക്കാൻ ഉദ്ദേശിച്ചവന്റെ സൽക്കർമ്മത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് പോകണ്ട. ഇക്കാര്യം ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഭൂ സഹോദരന്മാര് ഒന്നുകൂടി ഉണ്ടവിടെ പറയാൻ, ചില ആളുകൾ പാവപ്പെട്ട പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കാറുണ്ട്. ചിലർ എത്തിയും കുട്ടിയെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കലും നേർച്ചയാക്കലുമുണ്ട്. അങ്ങനെ വല്ലവരും സദുദ്ദേശപരമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ പേരിൽ അവന് പ്രതിഫലം ലഭിച്ചേക്കും, അവന്റെ ഉദ്ദേശം നല്ലതാണല്ലോ. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്, യത്തീമായ പെൺകുട്ടിയെ വിവാഹം കഴിക്കുമ്പോ ആ യത്തീമായ പെൺകുട്ടിക്ക് ദീനുണ്ടോ, സ്വഭാവം നന്നോ എന്നാലോചിക്കണം. പലപ്പോഴും യത്തീമായ കുട്ടിയെ ബാപ്പയില്ലാതെ പോറ്റുന്നത് കൊണ്ട് വിവരമില്ലാത്ത ഉമ്മമാരാണ് പോറ്റുന്നതെങ്കിൽ, വിവരമില്ലാത്ത കുടുംബങ്ങളാണ് പോറ്റുന്നതെങ്കിൽ യത്തീമായ കുട്ടിയെ പോറ്റുമ്പോ അമിതമായ വാത്സല്യം കാണിക്കും. ഉപ്പയില്ലല്ലോ എന്ന നിലക്ക് അമിതമായ വാത്സല്യം കാണിക്കും. ഉമ്മമാരെ, ബാപ്പ മരിച്ചുപോയ മക്കളോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങളെ മനസ്സിൽ അങ്ങേയറ്റത്തെ സ്നേഹം വേണം. പക്ഷേ മനസ്സിലുണ്ടാവുകയല്ലാതെ ആ ചെറിയ കുട്ടിയുടെ മുമ്പിൽ ആ സ്നേഹം നിങ്ങൾ പ്രകടിപ്പിക്കാൻ പാടില്ല. എന്താ കാരണം? ഉമ്മാന്റെ വാത്സല്യത്തിന്റെ മുന്നിൽ
ബാപ്പാന്റെ ജേട്ടന്റെയും അനുജന്റെയും അമ്മാമന്റെയും ഒക്കെ വാത്സല്യത്തിന്റെ മുമ്പിൽ ഈ കുട്ടി വളരുമ്പോ നമ്മളെ സ്വന്തം മക്കളെ നമ്മൾ ചിലപ്പോ തല്ലും. കുട്ടി നന്നാകാനാ തല്ലുന്നത്. ചിലപ്പോ നമ്മൾ കണ്ണു മുഴിക്കും, ചിലപ്പോ നമ്മളതാ പേടിപ്പിക്കും. അങ്ങനത്തെ ഒറ്റ കാര്യവും ചെയ്യാതെ ബാപ്പയില്ലാത്ത മോളല്ലേ, ബാപ്പയില്ലാത്ത മോനല്ലേ എന്ന് പറഞ്ഞ കുട്ടിയെ വളർത്തിയാൽ ആ കുട്ടി അവന്റെ ധീര ദശിച്ച ക്ഷതവും ഗുരുത്വവും ഇല്ലാത്ത അങ്ങേയറ്റം കുരുത്തം കെട്ട കുട്ടിയായി വളരും. ആ കുട്ടിയുടെ ഭാവി ജീവിതം മുഴുവനും തകർത്തതിന് കുടുംബക്കാരായ നമ്മൾ ഉത്തരവാദിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ യത്തീമുകളെ പോറ്റുന്ന ഉമ്മമാരും യത്തീമുകളെ പോറ്റുന്ന പുരുഷന്മാരും ഞാൻ ഈ പറഞ്ഞത് നന്നായി ഓർമ്മയിൽ വെക്കണം. ഒന്നുകൂടി പറയട്ടെ, യത്തീം കുട്ടികളെ മുന്നിൽ നിന്ന് ഇവന്റെ ബാപ്പ മരിച്ചു വയ്ക്കുന്ന ഉസ്താദേ, ഇത് യത്തീം കുട്ടിയാ ഉസ്താദേ എന്നിങ്ങനെ പറയുന്ന ചിലരുണ്ട്. അങ്ങനെ പറയരുത്. അപ്പോൾ ആ ചെറിയ കുട്ടിയുടെ മനസ്സിൽ ഒരു ചെറിയ വല്ലായ്മ വരും, ടെൻഷൻ വരും, എനിക്കെന്തോ ഒരു തകരാറുണ്ടല്ലോ എന്ന ചിന്ത വരും. അതുകൊണ്ട് ആ കുട്ടിയുടെ മുന്നിൽ വെച്ച് ഇത് യത്തീം കുട്ടിയാണ്, യത്തീം കുട്ടിയാണ്, ബാപ്പ മരിച്ചു പോയ കുട്ടിയാണ്, ഉമ്മ മരിച്ചു പോയ കുട്ടിയാണ് എന്നിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞ് ആ കുട്ടിയുടെ മനക്കരുത്ത് നശിപ്പിക്കാൻ പാടില്ല. മറ്റുള്ള കുട്ടികളെ പോലെ തന്നെ കളിക്കാനും ചിരിക്കാനും സംസാരിക്കാനും പ്രവർത്തിക്കാനും പഠിക്കാനും ഒക്കെ ആ കുട്ടിക്കും ഒരേപോലെ ചാൻസ് ഉണ്ടാക്കണം. യത്തീമുള്ള കുട്ടിയാണെന്ന് ഇടക്കിടക്ക് ഇങ്ങനെ പറഞ്ഞാൽ അവന്റെ മനസ്സിന് ടെൻഷൻ ഉണ്ടാവുകയും അവന്റെ വളർച്ചയ്ക്ക് അത് വികാരം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യാൻ കാരണമുണ്ട്. എന്നാൽ അവനൊരു സഹായം കിട്ടാനോ അല്ലെങ്കിൽ ആ പെൺകുട്ടിക്കൊരു സഹായം കിട്ടാനോ നമ്മൾ പറയുകയാണെങ്കിൽ തന്നെ അവര് കാണാതെ അവർ കേൾക്കാതെ അവരറിയാതെ അക്കാര്യം ഉണർത്തുന്നതാണ് നല്ലതെന്ന് ഞാൻ പ്രത്യേകം ഉണർത്തുകയാണ്. ഇരിക്കട്ടെ, യത്തീമായ കുട്ടികളെ വിവാഹം കഴിക്കുമ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം ഞാൻ പറഞ്ഞത്, കുടുംബത്തിന്റെ അമിതമായ വാത്സല്യം കാരണത്താൽ നിസ്കരിക്കാതെ തലമറക്കാതെ മാറിമറക്കാതെ ദീനില്ലാതെ കുരുത്തം കെട്ട ജീവിതത്തിൽ വന്ന പെൺകുട്ടിയാണെങ്കിൽ ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചാൽ നീ കുടുങ്ങിപ്പോകും. ഒന്ന്, യത്തീമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. യത്തീമാണ്, പക്ഷേ യത്തീമിന്റെ പത്തരട്ടി കിബറാണെങ്കിലോ, അതേ ബാപ്പുള്ള പെൺകുട്ടിയുടെ പത്തരട്ടി കിബറാണെങ്കിലോ നീ കുടുങ്ങിപ്പോകും. ഒന്ന്. രണ്ടാമത്തത്, നിന്റെ ജീവിതത്തിന്റെ രംഗത്തോട് യോജിച്ച രൂപത്തിൽ പെരുമാറാൻ ആ കുടുംബത്തിന് കഴിഞ്ഞില്ലെങ്കിലും അതുപോലെ നിന്റെ ബാപ്പ, നിന്റെ ഉമ്മ, നിന്റെ കുടുംബങ്ങൾ അവരതിഷ്ടപ്പെടുന്നില്ലെങ്കിലും നിന്റെ ജീവിതത്തിന് പ്രയാസം നേരിടും. അതുകൊണ്ട് തന്നെ നീ നേർച്ചയാക്കുന്ന സമയത്ത് ആലോചിക്കേണ്ടതുണ്ട്. അങ്ങനെ അതാ ഒറ്റയടിക്കന്ന് നേർച്ച ചെയ്തേക്കരുത്. നേർച്ച ചെയ്താൽ നീ അത് വീട്ടുക തന്നെയാണ് വേണ്ടത്. പക്ഷേ നേർച്ച ചെയ്യുമ്പോ, ഇത്തരം കാര്യം നേർച്ച ചെയ്യുമ്പോ ഒരൽപ്പം ആലോചിക്കണം കേട്ടോ. ഇതൊരു വസീയത്ത, ഒരു ഉപദേശമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് സമൂഹത്തോട്. എന്നാൽ പാവപ്പെട്ടൊരു പെൺകുട്ടിയെ അല്ലെങ്കിൽ യത്തീമായ ഒരു പെൺകുട്ടിയെ ഒരാൾ അവന്റെ വകയിലെ പെൺകുട്ടിക്ക് ജീവിതം കൊടുക്കുകയെന്ന നിലയ്ക്ക് വിവാഹം കഴിച്ചാൽ അത് പുണ്യമാണ്, പടച്ചറബിന്റെ അടുക്കൽ പ്രതിഫലം കിട്ടുന്നതാണ്. അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ അതിന് തുനിഞ്ഞാൽ ഉമ്മമാരെ, ബാപ്പമാരെ, കുടുംബങ്ങളെ, ചെറുപ്പക്കാരനെ അനുകൂലിക്കുകയല്ലാതെ അപ്പാവപ്പെട്ട പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന വകയിൽ ഈ ചെറുപ്പക്കാരന്റെ മനസ്സിനെ കുത്തിവേദനിപ്പിക്കുന്ന വാക്കുകൾ പറയരുതേ ഉമ്മമാരെ. അപ്പാവപ്പെട്ട പെൺകുട്ടിയുടെ മുന്നിൽ നിന്ന് നിന്റെ ജ്യേഷ്ഠന്റെ ഭാര്യന്റെ കഴുത്തിൽ പൊന്നത്രയുണ്ട്, നിന്റെ അനുജന്റെ ഭാര്യന്റെ കഴുത്തിൽ പൊന്നത്രയുണ്ട്, നിന്റെ കഴുത്തിൽ അത്ര ഇല്ലല്ലോ എന്ന് പറഞ്ഞ് പരിഹസിക്കുകയും നിസ്സാരപ്പെടുത്തുകയും ചെയ്യുന്ന ഉമ്മമാരുണ്ടെങ്കിൽ നിങ്ങൾ പടച്ചറപ്പിന്റെ കോടതിയിലെത്തുന്നൊരു സമയമുണ്ട് ഉമ്മമാരെ. അതുപോലെ പാവപ്പെട്ടൊരു പെൺകുട്ടി വിവാഹം കഴിച്ചതിന്റെ പേരിൽ സ്വന്തം മക്കളെയോ കുടുംബത്തിൽ പെട്ടതോ ആയ ചെറുപ്പക്കാരെയോ ആ പെൺകുട്ടികളെയോ മനസ്സ് വേദനിപ്പിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് അല്ലാഹുവിന്റെ മുമ്പിൽ പോയി നിൽക്കേണ്ട ഒരു സന്ദർഭമുണ്ടെന്ന ബോധം വേണം കേട്ടോ. യൗമലായം ഫൗമാനുൻ വലാ ബനൂൻ ഇല്ലാ മന്നത്തല്ലാഹ ബിഖൽബിൻ സലീം. എത്ര തന്നെ പണക്കാരനായി നീ ചെന്നാലും, എത്ര തന്നെ ആൺമക്കളോടുകൂടെ നീ ചെന്നാലും അല്ല പറഞ്ഞില്ലേ പടച്ചറബ് നിന്റെ അടുക്കൽ ധനമോ മക്കളോ
ഉപകാരമില്ലാത്തൊരു ദിവസം ഇല്ലാമൻ അതല്ലാഹ ബിഖൽബിൻ സലീം, ക്ലിയറായ മനസ്സുമായി അല്ലാഹുവിനെ സമീപിക്കുന്നവർക്കല്ലാതെ സന്താനം കൊണ്ട് ഉപകാരമില്ല, സമ്പത്ത് കൊണ്ട് ഉപകാരമില്ല. മനസ്സ് വളരെ ക്ലിയറായിരിക്കണം, പാവപ്പെട്ടവരെ സ്നേഹിക്കുന്ന മനസ്സായിരിക്കണം, പാവപ്പെട്ടവരോട് അലിവ് തോന്നുന്ന മനസ്സായിരിക്കണം. ഏഴ് കാര്യം എന്റെ ഖലീലായ നബി തങ്ങൾ എന്നോട് വസിയ്യത്ത് ചെയ്തു. അതിലൊന്നാമത്തെ കാര്യം ബിഹുബ്ബിൽ മസാകീൻ, പാവപ്പെട്ടവരെ സ്നേഹിക്കണമെന്നാണ്. അവരുമായി അടുക്കണമെന്നാണ്. അങ്ങനെ പാവപ്പെട്ടവരെ അകറ്റണമെന്നല്ല, പാവപ്പെട്ടവരുമായി അടുക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിർദ്ദേശം. അതുകൊണ്ട് പാവപ്പെട്ട മനുഷ്യന്റെ, അതാണാകട്ടെ പെണ്ണാകട്ടെ, അവരെ മനസ്സിന് മനക്ലേശമുണ്ടാകുന്ന ഒരു വാക്കും നമ്മുടെ ജീവിതത്തിൽ പറഞ്ഞു പോകരുത്, ഒരു പെരുമാറ്റവും നമ്മളിൽ നിന്ന് വന്നു പോകരുത്. യജമാനനുള്ള റബ്ബിന്റെ കാരുണ്യം ലഭിച്ച്, നരകത്തിൽ നിന്ന് മോചനം ലഭിച്ച്, ഖബറിലെ ശിക്ഷയിൽ നിന്ന് മോചനം ലഭിച്ച്, മഹശറയിലെ എല്ലാ പരിഭ്രമങ്ങളിലും രക്ഷ ലഭിച്ച് സ്വർഗത്തിലെത്തണോ, സാധുക്കളെ സ്നേഹിച്ചേ പറ്റൂ, അവരുമായി അടുത്തേ പറ്റൂ. ഇതെപ്പോഴും നമ്മുടെ മനസ്സിൽ ഓർമ്മ വേണം. ഇതുപോലെ വികലാംഗരായ ജനങ്ങൾ, കണ്ണിന് കാഴ്ചയില്ലാത്ത ജനങ്ങൾ, ശരീരത്തിന് രോഗമുള്ള ജനങ്ങൾ, അവരോടും അങ്ങേയറ്റ അലിവും സഹതാപവും നമുക്ക് വേണം. ഒരു ഭാര്യയുടെ കൂടെ കൂട്ടുജീവിതം നയിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ അവൾക്കൊരു ചെറിയ രോഗം വരുമ്പോഴേക്ക് കൂട്ടിക്കോ നിങ്ങളങ്ങ് പുരക്കേക്ക് എന്ന് പറയല്ലേ ചെറുപ്പക്കാരാ. ചോദിക്കട്ടെ, അവൾക്കിന്ന് വന്ന രോഗം നാളെ നിനക്കാണ് വരുന്നതെങ്കിലോ, നിന്റെ ഭാര്യയെയും കൂട്ടിയിട്ട് ഭാര്യ വീട്ടുകാര് നിന്നെയും കൈയൊഴിച്ച് നിനക്കൊരല്പം വെള്ളം തരാൻ ആളില്ലാതെ കൂട്ടിപ്പോയാൽ നിന്റെ മനസ്സ് വേദനിക്കൂലേ ചെറുപ്പക്കാരാ. അതുപോലൊരു ചെറിയ രോഗത്തിന്റെ ലക്ഷണമോ രോഗമോ കാണുമ്പോ ഭാര്യയെ വലിച്ചെറിയുന്ന മനസ്സിന് നിനക്ക് വന്നാൽ ചോദിക്കട്ടെ, അതേ രോഗം നിനക്ക് വന്നുകൂടെ, നിന്റെ പെങ്ങക്ക് വന്നുകൂടെ, നിന്റെ ഉമ്മാക്ക് വന്നുകൂടെ, നിന്റെ കുടുംബത്തിന് വന്നുകൂടെ. അതിനെ സംബന്ധിച്ച് ചിന്തിക്കാതെ അല്ലാഹു തആല നിനക്ക് ആരോഗ്യം തന്നപ്പോ ആരോഗ്യം നശിച്ച പെണ്ണിനോട് സഹതാപമില്ലാത്ത കടുത്ത മനസ്ഥിതി നിനക്ക് പാടില്ല. അതുപോലെ തന്നെ ഒരല്പം ആരോഗ്യം ഭർത്താവിന് തകർന്നു പോകുമ്പോ, ഓ സഹോദരി, നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് അവന് ജോലിയെടുക്കാനോ നിന്നെ തൃപ്തിപ്പെടുത്താനോ കഴിയാത്ത സാഹചര്യം വരുമ്പോ ഭർത്താവിനെ കൈയൊഴിക്കുന്ന ചിന്തയിലേക്ക് പോകുന്നതിന് പകരം ആ ഭർത്താവിനെ ശുശ്രൂഷിച്ചിട്ട് അല്ലാഹുവിന്റെ പൊരുത്തം വാങ്ങി സ്വർഗത്തിൽ കാലകാലം ഭർത്താവും ഭാര്യയുമായി ജീവിക്കാനുള്ള വേദി തേടണം കേട്ടോ. എന്തെങ്കിലും ഒരു ചെറിയ ദൗർബല്യം ഭാര്യക്കോ ഭർത്താവിനോ സംഭവിക്കുമ്പോ അതിന്റെ പേരിൽ ഭർത്താവിനെ കൈയൊഴിക്കുന്ന അല്ലെങ്കിൽ ഭാര്യയെ കൈയൊഴിക്കുന്ന അവനവന്റെ ജീവിതത്തെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും ചിന്തയില്ലാത്ത ഒരു ജീവിതമായി പോകരുതേ ഉമ്മമാരെ, ഒരു ജീവിതമായി പോകരുതേ ചെറുപ്പക്കാരെ. ഇക്കാര്യം ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇരിക്കട്ടെ, പറഞ്ഞു വന്നത് എന്താണ്? ഒരു ഭാര്യയെ തിരഞ്ഞെടുക്കുമ്പോൾ വിവാഹം കഴിക്കാൻ ഉത്തമമായ സ്ത്രീ എന്ന നിലയ്ക്ക് സ്ത്രീക്കുള്ള ഒരു മഹത്വമാണ് നസീബത്തുൻ, അവൾ തറവാറുള്ളവളാവുക. അഥവാ ഞാൻ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്, സജ്ജനങ്ങളുടെ കുടുംബത്തിൽ ഉള്ള സ്ത്രീയാവുക, അകന്ന ബന്ധുവാവുക. അകന്ന ബന്ധത്തിൽ വിവാഹം കഴിക്കുന്നത് നല്ലതാണ്, അതേസമയത്ത് അടുത്ത ബന്ധത്തിൽ വിവാഹം കഴിക്കുന്നത് നല്ലതല്ല. ശരിക്കും മനസ്സിലാക്കണം, സ്വന്തം ഉമ്മയുടെ ആങ്ങളയുടെ മകൾ അതടുത്ത ബന്ധമാണ്, സ്വന്തം ഉപ്പയുടെ ജ്യേഷ്ഠന്റെ മകൾ അനുജന്റെ മകൾ അത് ഉപ്പായിയുടെ പെങ്ങളുടെ മകൾ അതൊക്കെ അടുത്ത ബന്ധമാണ്. ഈ അടുത്ത ബന്ധത്തിലുള്ള പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്നത് ഉത്തമമല്ല. അങ്ങനെ വിവാഹം കഴിക്കുന്നതിനാൽ
വികാരം കുറയാൻ സാധ്യതയുണ്ട്. കാരണം കുടുംബത്തിലുള്ള പെണ്ണാകുമ്പോൾ വികാരം കുറയാൻ സാധ്യതയുണ്ട്. അതിനാൽ അതിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ആരോഗ്യം കുറയാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു, അടുത്ത ബന്ധത്തിൽ വിവാഹം കഴിക്കുന്നത് നല്ലതല്ല. എന്നാൽ ബഹുമാനപ്പെട്ട സൈനബ് നബി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിച്ചിട്ടുണ്ട്. സൈനബ് നബി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃ സഹോദരന്റെ മകളാണ്. അതിനെ സംബന്ധിച്ച് എന്താണ് മറുപടി? ഫതുൽ മുഹിനിൽ പറഞ്ഞു, അങ്ങനെ വിവാഹം കഴിക്കുന്നതിൽ തെറ്റില്ല, കുഴപ്പമില്ല എന്നത് പഠിപ്പിക്കാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ വിവാഹം കഴിച്ചിട്ടുള്ളത്. അസ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഖദീജ ബിബി റളിയല്ലാഹു അൻഹ അല്ലാത്ത മറ്റ് ഭാര്യമാരിൽ സന്താനം തീരെ ഉണ്ടായിട്ടില്ലല്ലോ. സ്നേഹിക്കട്ടെ സഹോദരന്മാരെ, അതുകൊണ്ട് അവിടത്തേക്ക് ആ പ്രശ്നം ബാധിക്കുന്നും ഇല്ല. മറ്റൊന്ന് പറയട്ടെ, ബഹുമാനപ്പെട്ട അലി നബി ത്വാലിബ് റളിയല്ലാഹു അൻഹു വിവാഹം കഴിച്ചതിൽ സംശയത്തിന് അവകാശമില്ല. അലി റളിയല്ലാഹു അൻഹു വിവാഹം കഴിച്ചത് ആരെയാണ്? അലി റളിയല്ലാഹു അൻഹുവിന്റെ പിതാവിന്റെ സഹോദരനാണ് അബ്ദുള്ളയുടെ മകനാണ് അസ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മകളാണ് ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ. ആകയാൽ ബാപ്പന്റെ സഹോദരന്റെ മകളെ അല്ല കല്യാണം കഴിച്ചത്, സഹോദരന്റെ മകന്റെ മകളെയാണ്. അത് അകന്ന ബന്ധമാണ്. അകന്ന ബന്ധത്തിൽ വിവാഹം കഴിക്കുന്നത് നല്ലതാണ് എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. അടുത്ത ബന്ധത്തിലാണ് നല്ലതല്ല എന്ന് പറഞ്ഞത്. അമ്മാമന്റെ മകന്റെ മകളെ, മകളെ മകളെ, അതുപോലെ ഉപ്പാന്റെ ജ്യേഷ്ഠന്റെ മകളുടെ മകളെ, മകന്റെ മകളെ, അങ്ങനെയുള്ള വിവാഹങ്ങൾ അകന്ന ബന്ധങ്ങളാണ്. അകന്ന ബന്ധത്തിൽ വിവാഹം കഴിക്കുന്നത് നല്ലതാണ് എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. പിന്നെ നസീബത്തുൻ ബാഇദതുൻ ഖുർബൻ വലൂദ്, കൂടുതൽ പ്രസവിക്കുന്ന സ്ത്രീകളെ വിവാഹം കഴിക്കൽ ഉത്തമമാണ്. അത് ഞാൻ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് കൂടുതൽ പ്രസവിക്കുമല്ലേ എന്നെങ്ങനെയാ മനസ്സിലാകുക? അത് ഞാൻ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. ആ സ്ത്രീയുടെ ജ്യേഷ്ഠത്തി, ആ സ്ത്രീയുടെ ഉമ്മ, ആ സ്ത്രീയുടെ ഉമ്മാന്റെ അനുജത്തി, ജ്യേഷ്ഠത്തി, അങ്ങനെ ആ കുടുംബത്തിലുള്ള സ്ത്രീകളൊക്കെ കൂടുതൽ പ്രസവിക്കുന്ന സ്ത്രീകളാണോ, എന്നാൽ അവളെയും അക്കൂട്ടത്തിൽ ഉൾപ്പെടുത്താം. അങ്ങനെയാണ് കൂടുതൽ പ്രസവിക്കുന്ന സ്ത്രീകൾ എന്നത് മനസ്സിലാക്കുക എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഫലങ്ങളും മറ്റും ഞാൻ മിന്നാന്ത വാതിൽ പറഞ്ഞിട്ടുണ്ട്, ഇനി അങ്ങോട്ട് കടക്കുന്നില്ല. ഫഖീദത്തുൽ ഫർഇ ലിഗൈരിൻ വദൂദ്, സാധാരണ നിലക്ക് അത്യാവശ്യത്തിനുണ്ടാകുമ്പോൾ നിയമം മാറുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതേ സാധാരണ നിലക്ക് ഒരു കുട്ടിയുള്ള പെണ്ണിനെ വിവാഹം കഴിക്കുന്നത് ഗുണകരമല്ല. മറ്റൊരു ഭർത്താവിൽ കുട്ടിയുള്ള പെണ്ണിനെ വിവാഹം കഴിക്കുന്നത് ഗുണകരമല്ല. എന്നാൽ അത്തരത്തിലുള്ള ഒരു പെണ്ണിനെ കൊണ്ട് ഇവന് നേരത്തെ ഒരു ഭാര്യയിൽ കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികളെ പരിചരിക്കാനും അതുപോലെ തന്നെയുള്ള ചില ഗുണങ്ങൾ അതിലുണ്ടെങ്കിൽ അതാ ആ പെണ്ണിനെ തിരഞ്ഞെടുക്കുന്നതിന് യാതൊരു തകരാറുമില്ല. ഇതുപോലെ മറ്റെന്തെങ്കിലും ഗുണങ്ങളുണ്ടെങ്കിൽ വിരോധമില്ല. വവദൂദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, തസവ്വജുൽ വലൂദൽ വദൂദ്, ഭർത്താവിനെ ധാരാളം സ്നേഹിക്കുന്ന പെണ്ണിനെ വിവാഹം കഴിക്കുക. ഭർത്താവിനെ സ്നേഹിക്കുന്ന മനസ്സുള്ള സ്ത്രീ അവരെ വിവാഹം കഴിക്കുക. അതും പ്രത്യേകം പറഞ്ഞതാണ്. അതേ കല്യാണം കഴിച്ച അവളെ ജേട്ടത്തി, അതുപോലെ തന്നെ അവളെ കുടുംബത്തിലുള്ള സ്ത്രീകൾ, ഭർത്താവുമായി പിണങ്ങിപ്പോയ സ്ത്രീകളാണോ, കുടുംബത്തെ സംബന്ധിച്ച് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇരിക്കട്ടെ, പിന്നീട് പറയുന്ന ഖഫീഫത്തുൽ മഹരി വനദു ബുൻ ബാലിഗ അൻ ശഖറത്തിൻ ലൗനൻ തകൂനു ഫാരിഗ. ഖഫീഫത്തുൽ മഹരി, മഹർ ചുരുങ്ങിയ പെണ്ണ്, മഹർ കൂടുതലുള്ള പെണ്ണല്ല നല്ലത്. ഇൻഷാ ഞാനതിനെ സംബന്ധിച്ച് ശേഷം വിവരിക്കുന്നുണ്ട്. ഖഫീഫത്തുൽ മഹരി വനദു ബുൻ ബാലിഗ, മഹറിന്റെ നിയമം ഇൻഷാ ഞാൻ ശേഷം പ്രത്യേകം വിവരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രായപൂർത്തിയെത്തിയ പെണ്ണാണ് നല്ലത്, പ്രായപൂർത്തിയെത്താത്ത പെണ്ണല്ല. ഇരിക്കട്ടെ, 9 വയസ്സായാൽ മെൻസസ് ഉണ്ടാകുന്നതിലൂടെ സ്ത്രീകൾക്ക് പ്രായപൂർത്തിയെത്താം. 15 വയസ്സായാരാണും പെണ്ണുമൊക്കെ ഇസ്ലാമിന്റെ ഭാഷയിൽ പ്രായപൂർത്തിയെത്തിയവരാണ്. നമ്മുടെ രാജ്യത്തിന്റെ നിയമമനുസരിച്ച് 18 വയസ്സ് തികയണമെന്നാണ്. ഇരിക്കട്ടെ സഹോദരന്മാരെ,
പ്രായപൂർത്തിയെത്തിയ പെണ്ണാകുന്നത് നല്ലതാണ് ശറഇന്റെ ദൃഷ്ടിയിൽ. അതേ ഖഫീഫത്തുൽ മഹരീവനദ് ബുൻ ബാലിഗ അൻ സഖറത്തിൻ ലൗനൻ തകൂനു ഫാരിഗ. തീനാള നിറമുള്ള സ്ത്രീകൾ നല്ലതല്ല. ഒരു ജാതി തീനാളം പോലത്തെ കളറ് ചോപ്പ്, അങ്ങനെയുള്ള സ്ത്രീകൾ, തീനാള നിറമുള്ള സ്ത്രീകൾ നല്ലതല്ല. നേരത്തെ നമ്മൾ ഇമാം ഗസ്സാലി തങ്ങളെ വിശദീകരണം പറയുമ്പോൾ എണ്ണിയതിൻ്റെ ഒരു ഭാഗം തന്നെയാണിത്. അതേ നേരത്തെ വിവാഹമോചനം നടത്തിയ ഭർത്താവിലേക്ക് മനസ്സ് നീങ്ങുന്ന പെണ്ണ്, അല്ലെങ്കിൽ നേരത്തെ വിവാഹമോചനം നടത്തിയ ഭർത്താവിൻ്റെ മനസ്സിൽ നിന്ന് അവളോടുള്ള താല്പര്യം പോയിട്ടില്ല, അങ്ങനെയുള്ള പെണ്ണ് വിവാഹം കഴിക്കുന്ന സമയത്ത് ഉത്തമമല്ല. പിന്നെയോ മഹാനായ ഉമർ ഖാദിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുള്ള പെണ്ണ് അവളെ വിവാഹം കഴിക്കാൻ പറ്റുമോ പറ്റില്ലേ? പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുള്ള പെണ്ണ്, അതുപോലെ എനിക്ക് ഹലാലാണോ അല്ലേ എന്ന് സംശയമുള്ള പെണ്ണ്, ഉദാഹരണത്തിന് മുലകുടി ബന്ധമുണ്ടെന്ന് പറയുന്നു, അത് കോടതിയിൽ സ്ഥിരപ്പെടാൻ മാത്രം ഇല്ല, അതുപോലെ തന്നെ മുല കുടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു, അഞ്ച് പൊടി കുടിച്ചു എന്നതിന് തെളിവില്ല, ഇങ്ങനെയൊക്കെ വരുമ്പോൾ സംശയം വന്നില്ലേ? അങ്ങനെ സംശയമുള്ള പെണ്ണ് ഒഴിവാക്കുകയാണ് വേണ്ടത്. കൊല്ലും മിനൽ മദ് കൂരിനത് ബുൻ മുസ്തഖിൽ വദഊലി സൗജൈനി ഇദാ അഖദും കമുൽ. ഇപ്പോഴി പറഞ്ഞതൊക്കെ സുന്നത്തിൻ്റെ രൂപങ്ങളാണ്. അതേസമയത്ത് ഇതൊന്നും നിർബന്ധമായ രൂപമല്ല. നിർബന്ധമുള്ളത് നേരത്തെ ഇന്നലെയും ഇന്ന് തുടക്കത്തിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ മഹാനായ ഉമർ ഖാദി ഞങ്ങൾ പറയാണ്, വദഊലി സൗജൈനി ഇദാ അഖദുൻ കമുൽ, നിക്കാഹ് നടന്നാൽ നിങ്ങൾ ഭാര്യയ്ക്കും ഭർത്താവിനും വേണ്ടി ഒരു ദുആ നടത്തണേ. വധുവിനും വരനും വേണ്ടി പ്രാർത്ഥിക്കൽ നിക്കാഹ് ചെയ്താൽ പ്രത്യേകം നല്ലതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ബാറകല്ലാഹു ലക വബാറക അലൈക വജമഅ ബൈനകുമാ ഫീ ഖൈർ, ഇങ്ങനെയൊക്കെ ദുആ നടത്തിയിട്ടുണ്ട്. അപ്പൊ വധുവിനും വരനും വേണ്ടി പ്രാർത്ഥിക്കൽ അത് സുന്നത്തുണ്ട്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സൂറത്തുൽ ഫാത്തിഹയിൽ നിന്ന് രണ്ടക്ഷരമെങ്കിലും ഓതിയിട്ടുള്ള ദുആക്ക് ഉത്തരം കിട്ടുമെന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ നിക്കാഹ് കഴിഞ്ഞ ഉടനെ അൽ ഫാത്തിഹ എന്ന് പറയും. അതിനർത്ഥം എല്ലാവരും ഫാത്തിഹ ഓതുവീൻ എന്നാണ്. ഖുർആനിലെ സൂറത്തുകളിൽ വെച്ച് ഏറ്റവും ബഹുമാനമുള്ള സൂറത്താണ് ഫാത്തിഹ. ആ ഫാത്തിഹയ്ക്ക് ഒരുപാട് പേരുകളുണ്ട്, അതിന് വലിയ മഹത്വമുണ്ട്. ആ ഫാത്തിഹയുടെ തുടക്കം മുഴുവനും അള്ളാഹുവിനെ പുകഴ്ത്തലാണ്, പിന്നീട് അള്ളാഹുവിലേക്ക് മനസ്സ് തിരിച്ചുള്ള പ്രാർത്ഥനയാണ്. അതിലൊരുപാട് പുണ്യങ്ങളുള്ള സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് എട്ട് ദിവസം, ഏഴ് ദിവസം സൂറത്തുൽ ഫാത്തിഹയുടെ ചെറിയ വിശദീകരണവും ഒരു ദിവസം ഫാത്തിഹയുടെ മഹത്വവും നാദാപുരത്ത് വെച്ച് നമ്മൾ സപ്തദിന പ്രഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാഅല്ലാഹ് ഈ വർഷവും സപ്തദിന പ്രഭാഷണം നാദാപുരത്ത് നടത്താനുള്ള നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ വർഷം സൂറത്ത് യാസീൻ ആദ്യം മുതൽ അവസാനം വരെ നാദാപുരത്ത് പ്രസംഗിക്കണമെന്നാണ് മനസ്സുകൊണ്ട് ഉദ്ദേശിച്ചത്. അള്ളാഹു അതിന് അവസരം തരുമാറാകട്ടെ. ഓ മുഅ്മിനീങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾ ഓർക്കണം, സൂറത്തുൽ ഫാത്തിഹ വല്ലാത്ത ബറക്കത്തുള്ള സൂറത്താണ്. അതിന്റെ ബറക്കത്ത് നിങ്ങൾക്കറിയില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്ത് സൂറത്തുൽ ഫാത്തിഹ ഓതിയിട്ട് വിശന്തിണ്ടിയ ഒരു മനുഷ്യന്റെ സമീപത്ത് നിന്ന് സൂറത്തുൽ ഫാത്തിഹ ഓതിയിട്ടൊന്നങ്ങ് മന്ത്രിച്ചപ്പോൾ ഉടനെ തന്നെ വിഷം ഇറങ്ങിപ്പോയി എന്ന് ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അങ്ങനെ സൂറത്തുൽ ഫാത്തിഹ ഓതി വിഷമിറക്കിയതിനു ശേഷം 30 ആടുകളെ ഖുർആൻ ഓതി മന്ത്രിച്ചതിന്റെ പ്രതിഫലമായി
ബഹുമാനപ്പെട്ട സഹാബത്ത് വാങ്ങിയപ്പോൾ ആ ആടുകളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്ത് വന്ന് അഖദ അലാ കിതാബില്ലാഹി അജ്റാ, നബിയെ ഖുർആൻ ഓതിയിട്ടയാൾ അതാ പ്രതിഫലം വാങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരണം ചോദിച്ചു. അങ്ങനെ വിശദീകരണമൊക്കെ പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് പ്രതിഫലം വാങ്ങാൻ ഏറ്റവും അർഹമായ വസ്തുവാണ് ഖുർആൻ. ഖുർആൻ ഓതിയിട്ടോ ഖുർആൻ പഠിപ്പിച്ചിട്ടോ പ്രതിഫലം വാങ്ങുന്നത് കുറ്റകരമല്ല, അവകാശമുള്ള കാര്യമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് ഫ്രീ ആയി പഠിപ്പിച്ചാൽ കൂടുതൽ പുണ്യമില്ലെന്നല്ല, ഫ്രീ ആയി പഠിപ്പിച്ചാലും ഓതിയാലും മന്ത്രിച്ചാലും കൂടുതൽ അതാ പഠിച്ചവന്റെ അടുക്കൽ പുണ്യമുണ്ട്. പക്ഷേ ആര് പ്രതിഫലം പറ്റുന്ന ഏത് പ്രവർത്തനങ്ങളുണ്ടോ അതിലേറ്റവും പ്രതിഫലം വാങ്ങാൻ അർഹതപ്പെട്ട വിഷയം അത് ഖുർആനാണ്. അർഹതപ്പെട്ടു എന്ന് പറഞ്ഞതുകൊണ്ട് വാങ്ങിക്കൊള്ളണം എന്നില്ല, അർഹതപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ അതാ വാങ്ങിക്കൊള്ളണമെന്നില്ലെന്ന് മാത്രമല്ല, വാങ്ങാതിരുന്നാൽ പുണ്യം കൂടുതലാണ്. ഏതുപോലെ എന്നറിയോ? ഒരാൾ മരിച്ചാൽ ആ മരിച്ച മയ്യത്തിന് വേണ്ടി ഇമാമത്ത് നിൽക്കാൻ ഏറ്റവും അർഹതയുള്ള ആള് ബാപ്പയും മകനുമൊക്കെയാണ്, അത് അർഹതയാണ്. പക്ഷേ പുണ്യം അവിടെയുള്ള ആദരിക്കപ്പെടുന്ന മനുഷ്യനെ നിർത്തലാണ്. അഥവാ സ്വന്തം മകൻ ഇമാമത്ത് നിൽക്കുന്നതിനേക്കാൾ പുണ്യം, സ്വന്തം ബാപ്പ ഇമാമത്ത് നിൽക്കുന്നതിനേക്കാൾ പുണ്യം, അവിടെ ഒരു ദുആ കിജാബത്തുള്ള ഒരു നല്ല മഹാനായ തങ്ങളുണ്ടെങ്കിൽ ആ തങ്ങളെ നിർത്തലാണ്, വലിയ ആലിമുണ്ടെങ്കിൽ ആലിമിനെ നിർത്തലാണ്. കാരണം അത് അദബ് പരിഗണിക്കലാണ്. കൂടുതൽ അർഹതയുള്ളത് മകനാണ്, ബാപ്പക്കാണ്. പക്ഷേ കൂടുതൽ പുണ്യമുള്ളത് മഹാന്മാരെ നിർത്തലാണ്. ഇതുകൊണ്ടാ മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ റസൂലിന്റെ കാലത്ത് ഏത് മനുഷ്യൻ മരിച്ചാലും റസൂലുള്ളയല്ലാതെ ഇമാമത്ത് നിൽക്കാറില്ല, ഒരു മകനെയും റസൂലുള്ള ഇമാമത്ത് നിർത്താറില്ല, ഒരു ബാപ്പനെയും നിർത്താറില്ല. അല്ലാഹുവിന്റെ റസൂലിനേക്കാൾ വലിയൊരു മഹാനവിടെ ഇല്ല. അതുകൊണ്ട് റസൂലുള്ള ഇമാമത്ത് നിൽക്കലാണ്. റസൂലുള്ള ഇമാമത്ത് നിൽക്കാതെ മാറി നിന്ന ചില മയ്യത്തുകളുണ്ട്, അത് ആത്മഹത്യ ചെയ്ത് മരിച്ച മയ്യത്ത് ഇമാമത്ത് നിന്നിട്ടില്ല. കടത്തോടുകൂടെ മരിച്ചു പോയ മനുഷ്യന്റെ കടം ഏറ്റെടുക്കാൻ ആരുമില്ലാതെയായപ്പോ അല്ലാഹുവിന്റെ റസൂലിന് സാമ്പത്തികമായി അത് ഏറ്റെടുക്കാൻ കഴിയാത്ത കാലത്ത് കടത്തോടെ മരിച്ചു പോയത് കൊണ്ട് റസൂലുള്ള ഇമാമത്ത് നിന്നിട്ടില്ല. പിൽക്കാലത്ത് അല്ലാഹുവിന്റെ റസൂലിന് അല്ലാ ഐശ്വര്യം കൊടുത്തപ്പോ കടമുള്ളവരുടെ കടങ്ങൾ, മരിച്ച മയ്യത്തിന്റെ കടങ്ങൾ അല്ലാഹുവിന്റെ റസൂൽ ഏറ്റെടുത്തിട്ട് സ്വന്തം വീട്ടിൽ ാണ് കേട്ടോ, എന്നിട്ട് മയ്യത്ത് നിസ്കരിക്കലാണ്. അത് റഹ്മത്തുല്ലിൽ ആലമീനല്ലേ, ലോകത്തുള്ള മുഴുവൻ സൃഷ്ടികൾക്കും കാരുണ്യമല്ലേ. കടത്തോടെ മരിച്ചു പോയവന് മയ്യത്ത് നിസ്കരിക്കാതിരുന്നത് കടത്തിനത്രയും ഗൗരവമുണ്ടെന്ന് ലോകത്തെ പഠിപ്പിക്കാനാണ്. ആത്മഹത്യ ചെയ്ത് മരിച്ചവർക്ക് മയ്യത്ത് നിസ്കരിക്കാതിരുന്നത് ആത്മഹത്യ അത്രയും വലിയ തെറ്റാണെന്ന് ബോധ്യപ്പെടുത്താനാണ്. ഇരിക്കട്ടെ മുസ്ലിമീങ്ങളെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അല്ലാഹുവിന്റെ റസൂലാണ് സഹാബത്ത് മരിച്ചാൽ ഇമാമത്ത് നിൽക്കാറുള്ളത്. അതിന്റെ ശേഷമുള്ള കാലങ്ങളിൽ സഹാബത്തിന്റെ കാലത്തും ഓ മുഅ്മിനീങ്ങളെ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നു ഖത്താബിനെ പോലുള്ള മഹാന്മാരാണ് പലപ്പോഴും മയ്യത്ത് നിസ്കാരത്തിന് ഇമാമത്ത് നിൽക്കാറുള്ളത്. മക്കളല്ല, ബാപ്പയല്ല, മഹാന്മാരാണ് പലപ്പോഴും ഇമാമത്ത് നിൽക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അതേ ദുആക്കുത്തരമുള്ള വലിയ പണ്ഡിതന്മാരോ തങ്ങന്മാരോ സദസ്സിലുള്ള സമയത്ത് എങ്ങനെയാ മയ്യത്ത് നിസ്കാരം എന്ന വിവരം പോലുമില്ലാതെ, ഫാത്തിഹ തന്നെ ശരിക്കോതാൻ അറിയാതെ, മയ്യത്ത് നിസ്കാരം എങ്ങനെയാണെന്ന ബോധം പോലുമില്ലാതെ മയ്യത്ത് നിസ്കരിക്കുന്ന സമയത്ത് ഞാൻ മകനല്ലേ ബാപ്പയല്ലേ എന്ന നിലക്ക് കയറി നിന്നിട്ട് ആ മയ്യത്തിന് കിട്ടുന്ന പുണ്യങ്ങൾ നഷ്ടപ്പെടുത്തരുതേ ചെറുപ്പക്കാരെ, നഷ്ടപ്പെടുത്തരുതേ കാരണവന്മാരെ. അർഹതയുണ്ടാവുക എന്ന വിഷയമൊന്ന് വേറെ, പുണ്യമെന്നത് മറ്റൊന്നാണ്. ഇനിയും ഞാൻ അതിനൊരു ഉദാഹരണം പറയാം.
ഈ പള്ളിയിൽ ഇമാമത്തിന് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാം ഇവിടുത്തെ ഖതീബ്, ഇവിടുത്തെ സദ്ർ മുദരിസായ മുത്തലിബ് ഉസ്താദ് അവരുകളാണ്. ഇവിടെ ഇമാമത്ത് നിൽക്കാനുള്ള ഏറ്റവും വലിയ അർഹത മുത്തലിബ് ഉസ്താദിനാണ്. എന്നാൽ മുത്തലിബ് ഉസ്താദിന്റെ ഉസ്താദായ ശൈഖുന കാന്തപുരം ഉസ്താദോ ഉള്ളാൽ തങ്ങളോ ഇവിടെ പള്ളിയിൽ വന്നാൽ അന്ന് ഇമാമത്ത് നിൽക്കാൻ ആർക്കാണ് അർഹത? അന്നും അർഹത മുത്തലിബ് ഉസ്താദിന് തന്നെയാണ്. എന്നാൽ എന്താണ് പുണ്യം? പുണ്യം ഉള്ളാൾ തങ്ങളെ നിർത്തലാണ്, കാന്തപുരം ഉസ്താദിനെ നിർത്തലാണ്. കാരണം അത് അദബാണ്, അദബിനെ മുന്തിക്കലാണ് ഏറ്റവും പുണ്യം. അപ്പൊ എനിക്കാണ് ഇവിടെ നിൽക്കാൻ അർഹത, അതുകൊണ്ട് നിങ്ങൾ പിന്നിൽ നിന്നോ എന്നുള്ളാൾ തങ്ങളോട് പറയാൻ പറ്റൂല. ഉള്ളാൾ തങ്ങളെ പിന്നിൽ സമ്മതം കൂടാതെ നിർത്താൻ പറ്റൂല. ഇതാണ് സുഹൃത്തുക്കളെ, കേരളത്തിൽ ജീവിച്ച് മരണപ്പെട്ടു പോയ ഒരു വലിയ പ്രഗത്ഭ പണ്ഡിതനായിരുന്നില്ലേ മർഹൂം ഇ കെ അബൂബക്കർ മുസ്ലിയാർ. അള്ളാഹു അവിടുത്തെ ഖബർ സന്തോഷത്തിലാക്കട്ടെ. ആ മഹാനായ ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ അനുജൻ ബഹുമാനപ്പെട്ട മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാർ, അള്ളാഹു അവിടുത്തെ ഖബറും സന്തോഷത്തിലാക്കട്ടെ. ആ ഇ കെ ഹസൻ മുസ്ലിയാർ മരണപ്പെട്ടപ്പോ സ്വന്തം ജ്യേഷ്ഠനായ ഉമർ മുസ്ലിയാരും അബൂബക്കർ മുസ്ലിയാരും അങ്ങനെയുള്ള പ്രഗത്ഭ പണ്ഡിതന്മാരൊക്കെയും അവിടെ ഉണ്ടായിട്ട് മഹാനായ പാണക്കാട് തങ്ങളെ ബഹുമാനപ്പെട്ട ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഇമാമത്ത് നിർത്തിയില്ലേ? എന്തേ ഫത്വഹുൽ മുഈൻ ഓതാത്തത് കൊണ്ടല്ല, തുഹഫ കാണാഞ്ഞിട്ടല്ല. ഞാനിത് പറയുന്നത് ഫത്വഹുൽ മുഈനും തുഹഫയും ഒക്കെ ഓതിയ ചില മുസ്ലിയാന്മാർ അവർ വാദ് പറയുന്ന സമയത്ത് പറയും, ഓ മക്കളെ നിങ്ങളാണ് ഇമാമത്ത് നിൽക്കേണ്ടത്, ഓ ബാപ്പയുണ്ടെങ്കിൽ ബാപ്പയാണ് ഇമാമത്ത് നിൽക്കേണ്ടത് എന്നിങ്ങനെ മസ്അല പറഞ്ഞിട്ട് ഒരു വിവരവുമില്ലാത്ത കുട്ടികൾ അതേ വാദ് കേട്ട് പിഴച്ചു പോകുന്നുണ്ട്. അതുകൊണ്ടാ പറഞ്ഞത്, കാര്യവിവരമുള്ള പണ്ഡിതന്മാർ അവർക്കറിയാം അദബിനെയാണ് മുന്തിക്കേണ്ടത്, അദബിനെയാണ് മുന്തിക്കേണ്ടത്. അതിനാൽ അർഹതയല്ല അവിടെ നോക്കേണ്ടത്, മറിച്ച് അർഹതയേക്കാൾ നോക്കേണ്ടത് അദബിനെയാണ്. അതുകൊണ്ട് മഹാന്മാരുള്ള സമയത്ത് അവരാണ് ഇമാമത്ത് നിൽക്കേണ്ടത്, അവർക്കാണ് അതാ മുൻതൂക്കം നൽകേണ്ടത്. അതിനാൽ വലിയ പ്രതിഫലം ലഭിക്കുന്നു. അപ്പൊ പുണ്യമെന്നത് മറ്റൊരു വിഷയമാണ്. ഇരിക്കട്ടെ, ഞാൻ അതിലേക്ക് വിശദമായി കടന്ന് സംസാരിക്കുന്നില്ല. ഏതായിരുന്നാലും ശരി, പുണ്യമെന്ന് പറയുന്നത് മറ്റൊരു വിഷയമാണ്. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹ, ആ സൂറത്തുൽ ഫാത്തിഹ ഓതിയിട്ടുള്ള ദുആ, അതിന് ഇജാബത്തുണ്ട്. സൂറത്തുൽ ഫാത്തിഹയ്ക്ക് വലിയ പവറുണ്ട്. സൂറത്തുൽ ഫാത്തിഹ ഓതി മന്ത്രിച്ചപ്പോൾ വിഷമിറങ്ങി, അതിന്റെ പേരിൽ ആടുകളെ പ്രതിഫലം ലഭിച്ചപ്പോ സഹാബത്ത് പ്രതിഫലം സ്വീകരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആട്ടിന്റെ മാംസത്തിൽ നിന്ന് ബാക്കിയുണ്ടെങ്കിൽ ഒരല്പം എനിക്കും തരൂ, ഞാനും തിന്ന് കാണിച്ചു തരാം. ഖുർആൻ ഓതി മന്ത്രിച്ചിട്ട് കിട്ടിയ പ്രതിഫലം തെറ്റല്ല, അത് അർഹതയുള്ളത് തന്നെയാണെന്ന് ബോധ്യപ്പെടുത്താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ അതിൽ നിന്ന് എനിക്കും തരൂ എന്ന് ആവശ്യപ്പെട്ടു. വാസ്തവത്തിൽ ആ ഫാത്തിഹ സൂറത്ത് ഓതി മന്ത്രിച്ചാൽ ഫലമുണ്ടെന്ന് പഠിപ്പിച്ചു കൊടുത്ത ഉസ്താദല്ലേ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി. അവിടുന്ന് അതാ ഒരു കഷ്ണം എനിക്ക് തരൂ എന്ന് ആവശ്യപ്പെട്ടു. ഇത് സഹീഹുൽ ബുഖാരിയിൽ കാണാം. ആകയാൽ സൂറത്തുൽ ഫാത്തിഹ അത് വലിയ പുണ്യമുള്ള സൂറത്താണ്. ആ സൂറത്ത് ഓതിയിട്ടുള്ള ദുആക്ക് ഇജാബത്താണ്. അതുകൊണ്ടാണ് മുഅ്മിനീ െ അതാ വധൂവരന്മാർ അവര് വിവാഹത്തിന് വേണ്ടി അതേ അമ്മോശനും അല്ലെങ്കിൽ അതാ വലിയും അതുപോലെ വരനും ഒരു സ്ഥലത്തിരുന്ന് സജ്ജനങ്ങളുടെ മുന്നിലിരുന്ന് പണ്ഡിതന്മാരെ വേദിയിലിരുന്ന് വിവാഹം നടത്തി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളെ പഴയ അലിമീങ്ങൾ അൽഫാത്തിഹ എന്ന് പറയും. അവിടെയുള്ളവരെല്ലാം സൂറത്തുൽ ഫാത്തിഹോദും ഫാത്തിഹോദിയിട്ട് എന്താണ് അവർ ദുആ ചെയ്യുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ചിലർക്ക് നിക്കാഹിന്റെ സദസ്സിൽ ഫാത്തിഹോദി ദുആ ചെയ്താൽ എന്തോ ഒരു തെറ്റാണെന്നൊരു ധാരണയാണ്. അള്ളാഹുവേ, അവർ അറിവ് കുറഞ്ഞവരാണ്, അവർക്കും നീ സത്യം ബോധ്യപ്പെടുത്തി കൊടുക്കണം. റഹ്മാനേ, സൂറത്തുൽ ഫാത്തിഹോദിയിട്ട് ഈ പണ്ഡിതൻ പ്രാർത്ഥിക്കുന്നത് എന്താണ്? അല്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. ഫാത്തിഹ ഓതിയിട്ട് ഹംദ് ചൊല്ലിയിട്ട് സലാത്ത് ചൊല്ലിയിട്ട് ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ ഔസിൽ വബല്ലിഗ് മിസ്ല സവാബി മാ ഖറഇനാഹു ഇലാ ഹദ്റത്തിൻ നബി സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വലിയ സന്തോഷത്തിന്റെ ഒരു ദിവസമാണ് ഇന്ന്. ഏറ്റവും കൂടുതൽ ഓർമ്മിക്കേണ്ട വ്യക്തി ആരാണ്?
സർവ്വസന്തോഷത്തിന്റെയും കാരണക്കാരനായ മുഹമ്മദ് റസൂലുള്ളാഹി. അതുകൊണ്ട് റസൂലുള്ളാഹിന്റെ മേൽ സലാത്ത് ചൊല്ലിയിട്ട് ആ പണ്ഡിതൻ പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുവേ ഞങ്ങളിപ്പോൾ ഖുർആൻ ഓതിയിട്ടുണ്ട്, ആ ഖുർആൻ ഓതിയതിന് ഓരോ അക്ഷരത്തിനും പൗപ്പത്ത് പ്രതിഫലം അല്ലാഹു തരുമല്ലോ ഓതിയവർക്ക്, ആ പ്രതിഫലം പോലത്തെ ഒന്ന് അല്ലാഹുവേ നീ ഞങ്ങളുടെ നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുക്കണം. ഞങ്ങൾക്ക് നീ തരുന്നത് പ്രതിഫലം, ഓതിയതിന്റെ പ്രതിഫലം, അതിന്റെ പ്രതിഫലം. പ്രതിഫലം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, ഇവിടെ ഇപ്പൊ മൈക്ക് വർക്ക് ചെയ്യുന്നുണ്ട്, മൈക്ക് വർക്ക് ചെയ്യുന്നതിന്റെ പ്രതിഫലം ആർക്കാ? അത് നമ്മളെ ജെ എസ് എസ് കാർക്കാ. അതിന്റെ പ്രതിഫലം മൈക്ക് വർക്ക് ചെയ്യുന്നതിന്റെ പ്രതിഫലം അവർക്കാണ്. അതിന്റെ ഫലം ആർക്കാ? ഫലം നമുക്കൊക്കെ തന്നെ, എനിക്കും നിങ്ങൾക്കും അതിന്റെ ഫലം. അപ്പൊ പ്രതിഫലം, ഞങ്ങൾ പരിശുദ്ധ ഖുർആൻ ഓതിയതിനാലുള്ള പ്രതിഫലം, അത് ഞങ്ങൾക്ക് നീ തരുമല്ലോ അല്ലാ. അതെന്താണോ തരുന്നത് അതുപോലത്തെ ഒന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും നീ കൊടുക്കണം, പിന്നെ എല്ലാ മഹാന്മാരായ അമ്പിയാക്കൾക്കും കൊടുക്കണം, എല്ലാ മഹാന്മാർക്കും കൊടുക്കണം. അല്ലാഹുവേ ഈ കല്യാണത്തിൽ അത് ആ അമ്മോശന്റെ ബാപ്പക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല, ബാപ്പ മരിച്ചു പോയില്ലേ, ഉമ്മാമാക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, ഉപ്പാപ്പാക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, പുതിയാപ്പിളുടെ ഉപ്പാപ്പാക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അല്ലാഹുവേ അവർക്ക് കബറിൽ കിടക്കുകയാണ്, അവർക്കും നീ കൊടുക്കണം. ഞങ്ങൾക്ക് നീ ഇപ്പോൾ തരുന്ന പ്രതിഫലം ആ പ്രതിഫലം പോലെ ഒന്ന് നീ അവർക്കൊക്കെ കൊടുക്കണം അല്ലാഹുവേ. ഒന്നാമതായി പറയുന്നത് ഇതാണ്. ഇതിനെന്താണ് തെളിവ്? ഇതിന് ഖുർആനാണ് തെളിവ്. ഖുർആനിൽ അല്ലാഹ് പറഞ്ഞു, ഉദുഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിച്ചോളൂ ഞാൻ ഉത്തരം തരും. ഈ നിക്കാഹ് നടന്ന ബറക്കത്തുള്ള സദസ്സിൽ സൂറത്തുൽ ഫാത്തിഹ ഓതിയിട്ട് പടച്ചവനോട് പ്രാർത്ഥിക്കുകയാണ്, പടച്ചവനെ ഞങ്ങളെ മരിച്ചു പോയവർക്കൊക്കെയും നീ ഇതുപോലൊരു മഹത്വം കൊടുക്കണേ, പ്രാർത്ഥിച്ചാൽ ഉത്തരം തരുമെന്ന് അല്ലാഹ് വാഗ്ദത്തം ചെയ്തത്. അതാ ഉറപ്പിച്ച് വിശ്വസിക്കുന്ന പണ്ഡിതന്മാർ അവിടെ വെച്ചതാ പ്രാർത്ഥന നടത്തുന്നു. പിന്നീട് അവര് പ്രാർത്ഥിക്കുന്നത് എന്താണ്? അല്ലാഹുമ്മ ബാരിക് ലിഹാദൈനി സൗജൈനി കമാ ബാറക്ത അലാ ഇബാദിക സ്വാലിഹീന വ അസ്വാജിഹിം, നല്ല നല്ല മഹാന്മാർക്കും അവരെ ഭാര്യമാർക്കും നീ ബർക്കത്ത് ചെയ്തതുപോലെ ഈ വധൂവരന്മാർക്ക് നീ ബർക്കത്ത് ചെയ്യണേ. അല്ലെങ്കിൽ ബാറക്കല്ലാഹു ലക്കുമാ വ ബാറക അലൈക്കുമാ വ ജമഅ ബൈനകുമാ ഫീ ഖൈർ, നിങ്ങൾക്ക് രണ്ടുപേർക്കും അല്ലാഹു ബർക്കത്ത് നൽകട്ടെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും അല്ലാഹു തആല ബർക്കത്ത് ചൊരിയട്ടെ, നിങ്ങൾക്കിടയിൽ സന്തോഷത്തോടെ അല്ലാഹു തആല കുടുംബ ജീവിതം നൽകട്ടെ എന്നിങ്ങനെ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വമജ്തമഅ മലഉൻ ഫയദുഉ ബഅദുഹും വയുഅമ്മിനു ബഅദുഹും ഇല്ലാ അജാബഹുമുല്ലാഹ്, ഒരാൾ ദുആ ചെയ്ത് മറ്റുള്ളവർ ആമീൻ പറഞ്ഞാൽ അല്ലാഹു തആല ഉത്തരം കൊടുക്കാതിരിക്കൂല. ഉത്തരം കിട്ടാനുള്ള മാർഗമാണ് കൂട്ടായ ദുആ. അതുകൊണ്ട് സൂറത്തുൽ ഫാത്തിഹ ഓതി ഉത്തരം കിട്ടാൻ എന്നിട്ട് മരിച്ചു പോയവരെ മുഴുവനും ഓർമ്മിച്ച് നമ്മുടെ വിവാഹ സദ്യയിലൊന്നും പങ്കെടുക്കാത്ത നമ്മുടെ മുൻഗാമികളെ മുഴുവനും ഓർമ്മിച്ച് അവർക്കൊക്കെയും വേണ്ടി പ്രാർത്ഥിച്ച് എന്നിട്ട് ഈ വധൂവരന്മാരുടെ കുടുംബജീവിതത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുന്ന നിക്കാഹ് എന്തൊരു ബറക്കത്തുള്ള നിക്കാഹാണ് സുഹൃത്തുക്കളെ. അതേ സമയത്തൊരു സൂറത്തുൽ ഫാത്തിഹ ഓതാതെ ഒരു ദുആ ഇല്ലാതെ പണ്ഡിതന്മാർ അവിടെ സദസ്സിലില്ലാതെ സാലിഹീങ്ങളില്ലാതെ ഏതോ കക്ഷികൾ വന്ന് എന്തോ ഒരു വാക്കും പറഞ്ഞിറങ്ങിപ്പോകുന്ന വിവാഹം ബറക്കത്തില്ലാത്ത വിവാഹമല്ലേ? അതുകൊണ്ട് തന്നെ എൻ്റെ മകളുടെ വിവാഹം, എൻ്റെ മകൻ്റെ വിവാഹം ബറക്കത്തുള്ള വിവാഹമായി തീരണമെന്ന ചിന്ത ഓരോ മുഅ്മിനീങ്ങൾക്കും ഉണ്ടാകണമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. ബഹുമാനപ്പെട്ട ഉമർ ഖാദി ഞങ്ങൾ പറയുന്നു, കൊല്ലും മിനൽ മദ്കൂരിനദ് ബുൽ മുസ്തഖിൽ വദുഉ ലി സൗജൈനി ഇദാ അഖദുൻ കമുൽ, നിങ്ങൾ വിവാഹത്തിന്റെ ഇടപാട് നിക്കാഹിന്റെ സദസ്സ് ആ നിക്കാഹ് നടന്നാൽ നിങ്ങൾ ഭാര്യ ആ വധൂവരന്മാർക്ക് വേണ്ടി പ്രാർത്ഥന നടത്തണേ. وصيب أولى لشخص يجز عن افتضال أو إليها يعوز. കന്യകത്വം നീങ്ങാത്ത പെണ്ണാണ് നല്ലതെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിലും
ഒരു വ്യക്തിക്ക് അതാ വധുവായി സ്വീകരിക്കപ്പെടുന്ന ഭാര്യ ആ ഭാര്യയുടെ കന്യകത്വം നീക്കാനുള്ള ലൈംഗിക ശേഷിയില്ലാത്ത മനുഷ്യനാണെങ്കിൽ, അല്ലെങ്കിൽ അതേ നേരത്തെ ഞാൻ ഓർമ്മിപ്പിച്ചതുപോലെ അതാ കന്യകത്വം നീങ്ങി ഒരല്പം പ്രായമുള്ള പെണ്ണ് വീട്ടിലുള്ള ചെറിയ മക്കളെ സംരക്ഷിക്കാനോ മറ്റോ ആവശ്യമാണെങ്കിൽ അത്തരം ആളുകൾക്ക് അതാ കന്യകത്വം നീങ്ങിയ പെണ്ണ് അതാ ഗുണകരമാണെന്നും മഹാനായ ഇമാം ഉമർ ഖാദി റഹിമഹുല്ലാഹ് വിശദീകരിക്കുന്നു. ഇൻഷാ അല്ലാഹ് സ്ത്രീധനത്തെ സംബന്ധിച്ച് പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെ മഹർ എത്ര തൂക്കമുണ്ടാകണം, എത്ര പൊന്നാണ് തൂക്കമുണ്ടാകേണ്ടത്, അതിന്റെ നിയമം പറയേണ്ടതുണ്ട്. ചിലരെ ധാരണ കുറേ പൊന്നുണ്ടായാൽ മഹർ കുറേ കൊടുത്താൽ അത് നല്ലതാണെന്ന ധാരണയുണ്ട്, അത് തിരുത്തപ്പെടേണ്ടതാണ്. തീരെ ചുരുക്കിയാൽ നല്ലതാണെന്ന ധാരണയുണ്ട്, അത് തിരുത്തപ്പെടേണ്ടതാണ്. അതുകൊണ്ട് മഹറിന്റെ കണക്ക് എത്രയാണ്, സ്ത്രീധനത്തിന്റെ നിയമം എന്താണ്, ഇൻഷാ അല്ലാഹ് അത്തരം വിഷയങ്ങളിലേക്കൊക്കെ നാളെ ഞാൻ കടന്ന് സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ചെറിയ ചരിത്രം പറഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തട്ടെ. എൻ്റെ ചെറുപ്പക്കാരൊക്കെ എഴുന്നേറ്റ് നിൽക്കണം സഹോദരന്മാരെ. മഹാനായ മഹാന്മാരായ പണ്ഡിതന്മാർ അബൂ ഹാമിദ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറഞ്ഞൊരു ചെറിയ സംഭവമാണ് പറയുന്നത്. മർവാ പട്ടണം, ആ പട്ടണത്തിൽ ഒരാൾ അദ്ദേഹത്തിൻ്റെ പേര് നൂഹ് ഇബ്നു മറിയം എന്നാണ്. അദ്ദേഹം മർവാ പട്ടണത്തിലെ ഏറ്റവും വലിയ പണക്കാരനാണ്, ആ പ്രദേശത്തെ ഏറ്റവും വലിയ നേതാവാണ്, ആ രാജ്യത്തിൻ്റെ കാളിയാണ്, ജഡ്ജിയാണ്. ഇരിക്കട്ടെ, ആ മർവാ പട്ടണത്തിൽ ഒരുപാട് സാമ്പത്തിക ശേഷിയുള്ള ജഡ്ജിയായ ഉന്നത ഉദ്യോഗസ്ഥൻ, വലിയ പണക്കാരൻ, നാട്ടിൻ്റെ നേതൃത്വം വഹിക്കുന്ന വ്യക്തി ആ നൂഹ് ഇബ്നു മറിയം. അദ്ദേഹത്തിന് ഒരുപാട് സാമ്പത്തികമായ ഭദ്രതയുണ്ട്, ഒരുപാട് പണമുണ്ട്. അദ്ദേഹത്തിന് നല്ല അഴകുള്ള ഭംഗിയുള്ള ഒരു പെൺകുട്ടിയുണ്ട്. ഒരുപാട് നേതാക്കന്മാർ, ഒരുപാട് പണക്കാർ, ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ ആ പെൺകുട്ടി വിവാഹം കഴിച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം തയ്യാറായില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എൻ്റെ പ്രിയപ്പെട്ട പെൺകുട്ടിക്ക് ആരെ തിരഞ്ഞെടുക്കണം, ഈ ചിന്തയിൽ അദ്ദേഹം നീങ്ങി. അദ്ദേഹത്തിന് ഒരടിമയുണ്ടായിരുന്നു. ആ അടിമ ഇന്ത്യൻ വംശജനാണ്, ഇന്ത്യക്കാരനായ ഒരടിമയാണ് ആ അടിമ. അദ്ദേഹത്തിൻ്റെ പേര് മുബാറക് എന്നാണ്, അള്ളാഹുവിനെ ഭയപ്പെടുന്ന തഖ്വയുള്ള അടിമയാണ്. എന്നാൽ ഈ നൂഹ് ഇബ്നു മറിയം എന്ന നേതാവിന്, ജഡ്ജിക്ക് വളരെയേറെ പഴങ്ങളുള്ള മുന്തിരിങ്ങത്തോട്ടങ്ങൾ, മരങ്ങൾ, പഴങ്ങൾ ഉള്ള വലിയ തോട്ടമുണ്ട്. ആ തോട്ടത്തിൻ്റെ കാവലിന് വേണ്ടി, അതിൻ്റെ വാച്ച്മാനായി, അവിടെ ആവശ്യമുള്ള കാര്യങ്ങൾ നോക്കി നടത്താൻ വേണ്ടി അടിമയായ മുബാറക്കിനെ അദ്ദേഹം തോട്ടത്തിൽ നിശ്ചയിച്ചു. 2 മാസം മുബാറക് അവിടെ കഴിച്ചുകൂട്ടി. ഒരു ദിവസം തോട്ടം കാണാൻ വേണ്ടി ഉടമസ്ഥനായ നൂഹ് ഇബ്നു മറിയം വന്നു. മുബാറക്കിനോട് പറഞ്ഞു, നീ ഒരു നല്ല മുന്തിരിങ്ങക്കൊല ഇങ്ങെടുത്ത് കൊണ്ടുവരൂ. മുന്തിരിങ്ങക്കൊല കൊണ്ടക്കൊടുത്തു. അത് നോക്കുമ്പോൾ പുളിക്കുന്ന മുന്തിരിങ്ങയാണ്. അദ്ദേഹം ചോദിച്ചു, വേറെ ഒന്ന് കൊണ്ടുവരൂ, ഇതെന്തേ നീ പുളിക്കുന്ന മുന്തിരിങ്ങ കൊണ്ടുവന്നിരിക്കുന്നത്? അയാൾ വേറൊരു കൊല എടുത്തു കൊടുത്തു, അതും പുളിക്കുന്നു. സുബ്ഹാനല്ലാഹ്, ഈ മൊരാളി ചോദിച്ചു, പുളിക്കുന്നതല്ലാത്ത ഒരു മുന്തിരികയും എടുത്തു തരാൻ നിനക്ക് കഴിയില്ലേ? അദ്ദേഹം പറഞ്ഞു, ഓ പ്രിയപ്പെട്ട മുതലാളി, ലാ അഅലമുൽ ഹാമില മിനൽ ഹൽ, എനിക്ക് മധുരമുള്ള മുന്തിരിങ്ങ ഏതാണ്, പുളിക്കുന്ന മുന്തിരിങ്ങ ഏതാണ് എന്നറിയില്ല. ഉടമസ്ഥന്റെ ചോദ്യം, സുബ്ഹാനല്ലാഹ്, ലക മുദ്ദത്തു ശഖ്സൈനി മുഖീമം ഫിൽ കറം വലാ തഅരിഫുൽ ഹൽവ മിനൽ ഹാമിൽ, 2 മാസം ഈ മുന്തിരിങ്ങ പഴുത്ത മുന്തിരിങ്ങക്കൊലയുള്ള ഈ സ്ഥലത്ത് നീ നിന്നിട്ട് നിനക്ക് പുളിക്കുന്ന മുന്തിരിങ്ങ ഏതാണ്, മധുരമുള്ള മുന്തിരിങ്ങ ഏതാണ് അറിയില്ലെന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങളോടുള്ള കടപ്പാട് കൊണ്ട് ഞാൻ പറയട്ടെ, ഞാൻ ഇന്നുവരെ ഈ മുന്തിരിങ്ങ തോട്ടത്തിൽ നിന്ന്
ഒരു മുന്തിരിങ്ങ പോലും എടുത്ത് രുചിച്ചിട്ടില്ല. എനിക്ക് ഏതാണ് പുളിക്കുന്നതാണ് മധുരമുള്ളത് എന്ന് എനിക്കറിയില്ല. അദ്ദേഹം ചോദിച്ചു, ലിമലം തെക്കുൽ മിന്നു, എന്തേ നീ ഇതുവരെ ഒറ്റ മുന്തിരിങ്ങ തിന്നാതിരുന്നത്? അദ്ദേഹത്തിന്റെ മറുപടി, നിങ്ങൾ എന്നെ ഏൽപ്പിച്ചത് മുന്തിരിങ്ങക്ക് കാവല് നിൽക്കാനാണ്. ഈ തോട്ടത്തിൽ മുന്തിരിങ്ങ തിന്നാൻ നിങ്ങൾ എന്നെ ഏൽപ്പിച്ചിട്ടില്ല. നിങ്ങൾ എന്നെ ഏൽപ്പിച്ചത് മുന്തിരിങ്ങ തിന്നാനാണ് എങ്കിൽ ഞാൻ തിന്നുമായിരുന്നു. നിങ്ങൾ ഏൽപ്പിച്ചത് മുന്തിരിങ്ങക്ക് കാവല് നിൽക്കാനാണ്. ഞാനടക്കം മുന്തിരിങ്ങ എടുക്കുന്നത് നോക്കേണ്ടവനാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ മുന്തിരിങ്ങ ഇതുവരെയും തിന്നിട്ടില്ല. ഫമാ കുന്തു അഖ്നുകാ, ഞാൻ ഒരിക്കലും നിങ്ങളെ വഞ്ചിക്കുന്നവനല്ല. ജഡ്ജി അത്ഭുതപ്പെട്ടു പോയി. എന്തൊരു സത്യസന്ധതയുള്ള അടിമയാണിത്. ഹഫിളല്ലാഹു അലൈക അമാനതക, നിന്റെ ഈ വിശ്വാസ്യത അള്ളാഹു നിനക്ക് നിലനിർത്തി തരട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം ചിന്തിച്ചു, നല്ല ബുദ്ധിയുള്ള അടിമ, നമ്മളെ നാട്ടുകാരനല്ല, ഇന്ത്യക്കാരനാണ്. എന്നാൽ ഇപ്പോൾ ഞാനൊന്ന് ചിന്തിക്കട്ടെ. ഉടനെ തന്നെ ഈ ഖാദി ചോദിച്ചു, ഉടമസ്ഥൻ ചോദിച്ചു, അയ്യുഹൽ ഗുലാം, ഓ അടിമേ, എന്നോട് ഞാൻ ചോദിക്കട്ടെ, എൻ്റെ മനസ്സിലൊരാഗ്രഹമുണ്ട്, എനിക്കത് നിന്നോട് പറയട്ടെ. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ കൽപ്പിക്കുന്നത് ഞാൻ ചെയ്യാൻ ആവശ്യമില്ലേ, പറഞ്ഞോളൂ. ഉടനെ തന്നെ പറഞ്ഞു, എനിക്കൊരു ഭംഗിയുള്ള പെൺകുട്ടിയുണ്ട്, പല പ്രമുഖന്മാരും വിവാഹാലോചന നടത്തിയ പെണ്ണാണ്. ഞാൻ ആർക്ക് വിവാഹം കഴിച്ചു കൊടുക്കണം എന്നത് എനിക്കിതുവരെ ഒരു പിടുത്തവും കിട്ടിയിട്ടില്ല. നീ ഒരു ബുദ്ധിയുള്ള അടിമയാണല്ലോ, ആർക്ക് വിവാഹം കഴിച്ചു കൊടുക്കണമെന്ന് നീ എന്നോടൊന്ന് സൂചിപ്പിക്കൂ. ഉടനെ തന്നെ ആ അടിമ പറഞ്ഞു, ഏലം, ഓ പ്രിയപ്പെട്ട ഖാദിയാരെ, ജഡ്ജിയായവരെ, അന്നൽ കുഫാറ ഫീ സമനിൽ ജാഹിലിയ, അവിശ്വാസികളായിരുന്ന ആളുകൾ ജാഹിലിയ കാലത്ത് പരിശുദ്ധ ഇസ്ലാമിന്റെ സുന്ദരമായ ആശയങ്ങൾ അവർക്ക് ലഭിക്കുന്നതിന് മുമ്പ്, കാനു യുരീദൂനൽ അസ്ല വൽ ഹസബ വൻ നസബ, അവർ തറവാട് നോക്കി, കുടുംബം നോക്കി വിവാഹം കഴിച്ചു കൊടുക്കുന്നവരാണ്. വൽ യഹൂദ വൻ നസാറ, യഹൂദികളും നസ്രാനികളും, യത്ലുബൂനൽ ഹുസ്ന വൽ ജമാല, അവർ ഭംഗി നോക്കി വിവാഹം കഴിച്ചു കൊടുക്കുന്നവരാണ്. വഫീ അഹദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ കാലമായപ്പോൾ, സഹാബത്തും മഹാന്മാരും നോക്കല് ദീനാണ്, ദീനുള്ള പെണ്ണേത്, ദീനുള്ള ഭർത്താവേത് എന്നാണ് നോക്കല്, ദീനുള്ള വരനേത്, വധുവേത് എന്നാണ് നോക്കല്, തഖ്വയുള്ള ആളേത് എന്നാണ് നോക്കാറ്. അങ്ങനെയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ കാലം. ഉറപ്പല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതല്ലേ, അതേ തുങ്കഹുൽ മർഅതുലി മാലിഹ, ധനമുള്ളവളായതിന് വേണ്ടി വിവാഹം കഴിക്കപ്പെടലുണ്ട് പെണ്ണിനെ. വജമാലിഹ, അഴകുള്ളതായവളായതിന് വേണ്ടി വിവാഹം കഴിക്കാറുണ്ട്. വഹസബിഹ, തറവാടുള്ളവളായത് കൊണ്ട് വിവാഹം കഴിക്കൽ പതിവുണ്ട്. എന്നാൽ വദീനിഹ, ദീന് നോക്കിയിട്ട് വിവാഹം കഴിക്കലുണ്ട്. ദീനുള്ള പെണ്ണിനെ വിവാഹം കഴിച്ച് നീ വിജയം നേടിക്കോ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ കാലത്ത് വിവാഹത്തിന്റെ സമയത്ത് ആണിനും പെണ്ണിനും ശ്രദ്ധിക്കാറ് ദീനുണ്ടോ എന്നതാണ്. വഫീ സമാനിനാ ഹാദാ, എന്നാൽ പ്രിയപ്പെട്ട മുതലാളി, പ്രിയപ്പെട്ട ഖാദി, നമ്മളെ ഇക്കാലത്ത് യത്ലുബൂനൽ മാല, ഇന്നാളുകൾ നോക്കുന്നത് സാമ്പത്തിക ശേഷിയുണ്ടോ എന്നാണ്. അവൾക്ക് എന്തുണ്ട് സമ്പത്ത്, അവനെന്തുണ്ട് സമ്പത്ത് എന്നാണ്. ഇങ്ങനെ നാല് സ്വഭാവമുണ്ട്. യഹൂദിന സാറാക്കളെ സ്വഭാവം ഭംഗി നോക്കലാണ്, കുഫാറിന്റെ സ്വഭാവം തറവാട് നോക്കലാണ്, അതേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലത്ത് ദീന് നോക്കലാണ്, ഇന്നത്തെ കാലത്ത് പണവും സമ്പത്തും നോക്കലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. അങ്ങനെ തന്നെ ആ ഖാദിയ ജഡ്ജി പറയുകയാണ്, യാ ഗുലാം ഖദ് ഇഖ്തർതു ദീൻ, ഞാനിതാ ദീനുള്ളവന് വത്തുഖാ, ദീനും തഖ്വയുമുള്ളവന് വിവാഹം കഴിച്ചു കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ കാലം അങ്ങനെയാണല്ലോ.
അതുകൊണ്ട് നീ നല്ല ദീനുള്ള ഒരടിമയായി ഞാൻ മനസ്സിലാക്കുന്നു, അതിനാൽ എന്റെ മകളെ എന്റെ അടിമയായ നിനക്ക് ഞാൻ വിവാഹം ചെയ്തു തരാൻ ഉദ്ദേശിക്കുന്നു. ഞാൻ നിന്റെ വിശ്വസ്തതയെയും ദീനുമൊക്കെ ഞാൻ പരിശോധിച്ചിട്ടുണ്ട്, അത് വളരെ എനിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആ അടിമയുടെ മറുപടി, അയ്യോ സയ്യിദു, ഓ സയ്യിദായവരെ, മുതലാളിയെ വിളിച്ച് പറയുകയാണ്, യജമാനനെ, അന അബ്ദുൻ റഖീഖുൻ, ഞാനൊരടിമയല്ലേ, ഹിന്ദിയും ഞാനൊരു ഇന്ത്യക്കാരനല്ലേ, അതുകൊണ്ട് തന്നെ മാലിക, നിങ്ങൾ പണം കൊടുത്ത് പൈസക്ക് വാങ്ങിയതല്ലേ എന്നെ, ഞാൻ നിങ്ങളെ അടിമയല്ലേ, കൈഫത്തുസജ്വിജുനീ, പിന്നെ നിങ്ങളുടെ ഈ മഹത്വമുള്ള പെൺകുട്ടിയെ നിങ്ങൾ എങ്ങനെ എനിക്ക് വിവാഹം കഴിച്ചു തരും, നിങ്ങളെ പെൺകുട്ടിക്ക് നിങ്ങൾ എന്നെ എങ്ങനെ തിരഞ്ഞെടുക്കും, നിങ്ങളെങ്ങനെ തൃപ്തിപ്പെടും. ഉടനെ തന്നെ ഖാദിയുടെ മറുപടി, കാര്യം ഞാൻ തീരുമാനമെടുക്കാൻ നീ എന്റെ വീട്ടിലേക്ക് എന്റെ കൂടെ വരൂ. സുബ്ഹാനല്ലാഹ്, രണ്ടാളും വീട്ടിൽ ചെന്നു. ആദ്യം തന്നെ ഖാദി വീട്ടിന്റെ ഉള്ളിലേക്ക് കടന്ന് ഭാര്യയോട് മുസാഫറ ചെയ്യുകയാണ്. കാരണം മകൾക്കൊരു വിവാഹം തിരഞ്ഞെടുക്കുമ്പോ ഭാര്യമാരോടും കൂടി ചോദിച്ചവരുടെയും സംതൃപ്തി നേടുന്നതല്ലേ ശരി. അങ്ങനെ അതാ ഭാര്യയോട് ചോദിക്കുകയാണ്, ഈ ഇന്ത്യക്കാരനായ അടിമ എന്തൊരു തഖ്വയുള്ള ദീനുള്ള കുട്ടിയാണ്, ഞാൻ അതാ കുട്ടിയുടെ നന്മയിൽ പ്രതീക്ഷയർപ്പിക്കുന്നു, അതിനാൽ എൻ്റെ മകളെ ഞാൻ ഈ അടിമയ്ക്ക് വിവാഹം ചെയ്തു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു, എൻ്റെ അഭിപ്രായം എന്താണ്? അവളുടെ മറുപടി, നിങ്ങളെ ഇഷ്ടം പോലെ, അതല്ലേ അതവും ഗുരുത്വവുമുള്ളൊരു പെണ്ണിന്റെ സ്വഭാവം. അല്ലമ്രു ഇലൈക്ക്, നിങ്ങളൊരു കാര്യവിവരമില്ലാത്ത വ്യക്തിയല്ലല്ലോ, നാട്ടിലെ ജഡ്ജിയല്ലേ, നേതാവല്ലേ, ഒരുപാട് വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ അറിയുന്നവരല്ലേ, പിന്നെ ഞാനതിൽ ഇടപെടേണ്ടതുണ്ടോ? നിങ്ങളല്ലേ തീരുമാനമെടുക്കേണ്ടത്. പക്ഷേ ആ പെൺകുട്ടിയോടൊന്ന് ചോദിക്കലല്ലേ ശരി, അതുകൊണ്ട് ആദ്യം നമ്മൾ ആ പെൺകുട്ടിയോടൊന്ന് സമ്മതം ചോദിക്കുക വേണമല്ലോ, പെൺകുട്ടിയും തൃപ്തിപ്പെടണ്ടേ. പെൺകുട്ടിയുടെ അടുക്കലേക്ക് ചെന്നു, വിവരം പറഞ്ഞപ്പോൾ ആ പെൺകുട്ടിയുടെ മറുപടി, അതേ ബാപ്പയുടെ സന്ദേശം, ഉമ്മയാണ് ആ പെൺകുട്ടിയുടെ മുമ്പിൽ മെസ്സേജ് നൽകുന്നത്. ഫഖാലത്ത് മഹമാ അമർത്തുമാനി ബിഹി ഫഅൽതുഹു, ബാപ്പയും ഉമ്മയും അങ്ങനെയാണോ കൽപ്പിക്കുന്നതെങ്കിൽ ഞാനതിനെതിരില്ല, ഞാനതിന് തയ്യാറ് തന്നെ. കാര്യവിവരമുള്ള ബാപ്പ, ആ ബാപ്പയുടെ കൂടെ ഇന്ന് വരെ ജീവിച്ച ഉമ്മ, എനിക്കും അതെ എന്റെ നന്മ ഉദ്ദേശിച്ചല്ലാതെ ബാപ്പയും ഉമ്മയും ചിന്തിക്കൂലല്ലോ, എനിക്ക് സമ്മതം തന്നെ. വമാ അഖ്റുജു അൻ ഹുക്മില്ലാഹി വഹുക്മികുമാ, അല്ലാഹുവിന്റെ വിധി എന്താണോ, അല്ലാഹുവിന്റെ നിയമം എന്താണോ, അതെ നിങ്ങൾ പറയുന്ന തീരുമാനം എന്താണോ, അത് തന്നെയാണ് എന്റെ തീരുമാനം. ഒരിക്കലും തന്നെ നിങ്ങളുടെ തീരുമാനം മറികടന്നുകൊണ്ട് ഞാനൊരിക്കലും നിങ്ങളെ മനസ്സിനെ വിഷമിപ്പിക്കൂല. ഖാദി ഉടനെ തന്നെ സുന്ദരിയായ പെൺകുട്ടിയെ, വലിയ സാമ്പത്തിക ശേഷിയുള്ള ഖാദി, നാട്ടിന്റെ നേതാവായ ഖാദി, അതേ മുബാറക്കിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. അടിമയുടെ പേരാണ് മുബാറക്ക്. ഒരുപാട് സമ്പത്തുകൾ അതേ ഭർത്താവധുവിനും വരനും അദ്ദേഹത്തിന്റെ വകയിൽ കൊടുത്തു. സഹോദരന്മാരെ, ഇത് സ്ത്രീധനം ചോദിച്ച് വാങ്ങിയതല്ല കേട്ടോ, മറിച്ച് പൊരുത്തപ്പെട്ടുകൊണ്ട് ഈ ഭർത്താവ്, ഈ പെണ്ണിന്റെ ബാപ്പ, സന്തോഷത്തോടെ ദീനിയായ ആ വരന് സമ്മാനമായി കൊടുത്തതാണ്, അതുപോലെ പെൺകുട്ടിക്ക് കൊടുത്തതാണ്. വാത്താഹുമാ മാലൻ അദീമാ, വലിയ സമ്പത്ത് കൊടുത്തു. അതേ സുബ്ഹാനല്ലാഹ്, അങ്ങനെ അതാ മുബാറക്കും നൂഹ് ഇബ്നു മറിയമിന്റെ മകളും കുടുംബജീവിതം നയിക്കുന്നു. അതിൽ കുട്ടി ജനിക്കുന്നു.
കുട്ടിക്ക് അവര് പേര് വെച്ചു അബ്ദുല്ലാ. അഫ്ളലുൽ അസ്മായി അബ്ദുല്ലാഹി അബ്ദുറഹ്മാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതല്ലേ, പേരിന്റെ കൂട്ടത്തിൽ ഏറ്റവും ബഹുമാനമുള്ള പേര് അബ്ദുല്ലാ എന്നതും അബ്ദുറഹ്മാൻ എന്നതുമാണെന്ന്. ഇൻഷാല്ലാ സമയം കിട്ടിയെങ്കിൽ പിന്നീട് നമുക്ക് പേരിനെ കുറിച്ച് ചർച്ച ചെയ്യാം. ഇരിക്കട്ടെ, അബ്ദുല്ലാ എന്ന് പേര് വെച്ചു. എന്നാൽ നിങ്ങൾക്കറിയോ, ലോകത്ത് സഹീഹുൽ ബുഖാരി അടക്കമുള്ള കിതാബുകൾ എടുത്തു നോക്കിയാൽ എല്ലാ മഹാന്മാരും ചർച്ച ചെയ്യുന്ന ഒരു പണ്ഡിതനുണ്ട്. ഇവിടെ ഞാൻ രണ്ട് ദിവസം വേള പറഞ്ഞപ്പോ അതാ ആ വേളിനിടയിലും ഞാൻ ആ മഹാന്റെ പേര് പറഞ്ഞിട്ടുണ്ട്. അതാണ് അബ്ദുല്ലാഹിബിനുൽ മുബാറക്ക് റളിയല്ലാഹു അൻഹു. ഈ അബ്ദുല്ലാഹിബിനുൽ മുബാറക്ക് എന്ന് പറയുന്ന പണ്ഡിതൻ, ഓ സഹോദരന്മാരെ, ഹിജ്റ ആയി 118 ജനിച്ച് ഹിജ്റ 181 മരണപ്പെട്ട സലഫു സാലിഹീങ്ങളിൽപ്പെട്ട ഇമാമീങ്ങളെ കാലഘട്ടത്തിൽ ജീവിച്ച ആ മഹാനായ പണ്ഡിതൻ ഈ മുബാറക്കിന്റെ മകനായി ജനിച്ചത് കൊണ്ടാണ് അബ്ദുല്ലാഹിബിനുൽ മുബാറക്ക് എന്ന പേര് കിട്ടിയതെന്ന് അബൂ ഹാമിദ് റളിയല്ലാഹു അൻഹു എടുത്തു ധരിക്കുന്നു. ആ പണ്ഡിതൻ മുഖേന ഖിയാമത്ത് നാള് വരെ സഹീഹുൽ ബുഖാരി അടക്കമുള്ള കിതാബുകൾ പരിശോധിക്കൂ നിങ്ങൾ, എത്രയെത്രയാണ് അബ്ദുല്ലാഹിബിനുൽ മുബാറക്ക് റളിയല്ലാഹു അൻഹു നിറഞ്ഞു നിൽക്കുന്നത്. ലോകം മുഴുക്കെ പ്രചരിപ്പിക്കുന്ന, ഖിയാമത്ത് നാൾ വരെ മുസ്ലിം സമുദായം അനുസ്മരിക്കുന്ന ഒരു മഹാപണ്ഡിതൻ ആ കുടുംബ ജീവിതത്തിൽ ജനിക്കുന്നു. പണമല്ല പരിഗണിക്കേണ്ടത്, ദീനാണ് പരിഗണിക്കേണ്ടത്, തഖ്വയാണ് പരിഗണിക്കേണ്ടത്. വരനെ തെരഞ്ഞെടുക്കുമ്പോഴും വധുവിനെ തെരഞ്ഞെടുക്കുമ്പോഴും ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടത് അത് ദീന് തന്നെ. അല്ലാഹുവേ, നിന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫദ്ഫർ ബിദാതിദ്ദീൻ, ദീനിനെ തിരഞ്ഞെടുക്കാനാണ് ഞങ്ങളോട് നിർദ്ദേശം നൽകിയത്. ആ തിരഞ്ഞെടുപ്പിന് ഞങ്ങൾക്ക് നീ തൗഫീഖ് തരണം റഹ്മാനേ.